you struggling to find a professional, qualified vocal music trainer? Tutors Valley Music Academy has got the perfect solution for you. With Tutors Valley Music's professional trainings from qualified vocal music trainers of India, we provide training for Hindustani music training, Carnatic music training, light music training, special vocal techniques to tune the frequencies of your throat, and much more. With Tutors Valley Music Academy, you can never go wrong because our teachers are highly qualified professionals from India. All classes are online recorded, so teachers and students can review them at any point in time. Just log on to www.tutorsvalleymusic.com and begin your learning from the best tutors in the industry. Namaste, dear all. I'm very happy to announce that I'll be appearing in a Facebook Live of Tutors Valley Music London for a live chit-chat with their music students. Tutors Valley is a UK-based online education company teaching music also among other subjects. I greatly appreciate Tutors Valley's effort to teach Indian culture, art forms, and heritage to the second and third generations Indian diaspora all over the world. Hi all, I'm Sujata here. Tutors Valley is a UK-based online education company and they have started teaching Carnatic Hindustani music online for the past 2 years to our second, third generations living in UK and all over the world. They have lots of professional renowned teachers teaching through their platform. I'll be coming live on Tutors Valley Music FB page soon for an interactive session with Tutors Valley's budding students. Please do join with me on their FB page. See you all. Vaishnava jana to tene kahe je peed para playback singer Anuradha Sriram here. This particular song, which is a Gujarati song written by Narasimha Mehta, it talks about relating to the pain and suffering of everybody around you as your own. I was reminded of this song because what Tutors Valley Music online site has been doing is provide coaching in Carnatic and Hindustani music through able teachers for all those third, fourth generation Indians who have settled all around the world. You know, music or any, for that matter, any form of art is the most effective way of keeping yourself connected back to your roots. So I'm going to be seeing all those fantastic students who are learning on this particular online site. I'm going to be meeting you on a Facebook session live. I really look forward to listening to you. And I think this online learning is a great opportunity, like I said, to stay connected. എല്ലാവർക്കും നമസ്കാരം, ഞാൻ സിതാരയാണ്. ടൂട്ടേഴ്സ് വാലിയെ കുറിച്ച് ധാരാളം പ്രഗത്ഭരായിട്ടുള്ള മ്യൂസിഷ്യൻസിൽ നിന്നും ഇതിനു മുമ്പ് തന്നെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം അവിടെയുള്ള മെഡിക്കൽ ആയിട്ടുള്ള കുറെ സ്റ്റുഡൻസിനോട് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ പോലെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ ടൂട്ടേഴ്സ് വാലിയുമായി ചേർന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നമസ്കാരം, ഞാൻ സുദീപ് കുമാർ. ടൂട്ടേഴ്സ് വാലി മ്യൂസിക് അക്കാദമി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള സംഗീത വിദ്യാർത്ഥികൾക്കായി മികച്ച അധ്യാപകരിലൂടെ ഏറ്റവും നല്ല രീതിയിലുള്ള സംഗീത പഠന ക്ലാസുകൾ നടത്തി വരുന്ന ഒരു ഓൺലൈൻ പോർട്ടലാണ്, ഓൺലൈൻ മ്യൂസിക് അക്കാദമിയാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ വെള്ളിനേഴ് സുബ്രഹ്മണ്യം, കർണാടക സംഗീതജ്ഞനാണ്. ലണ്ടൻ ബേസ്ഡായ ടൂട്ടേഴ്സ് വാലി എന്ന സ്ഥാപനത്തിൽ കർണാടക സംഗീതം ഗൗരവമായി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നതിന് ഞാൻ അടുത്ത ആഴ്ച മുതൽക്ക് തന്നെ വരുന്നുണ്ട് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
your love. Your love is handmade for somebody like me. Come on now, follow my lead. I may be crazy, don't mind me. Say, boy, let's not talk too much. Grab on my waist and put that body on me. Come on now, follow my lead. Come on now, follow my lead. गजाननयुतं गणेश्वरं गजाननयुतं गणेश्वरं सरिगमपमग सरिग सरिगमपमग Just log on to www.tutorsvalleymusic.com and begin your learning from the best tutors in the industry. തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട ഗായിക അനുരാധ ശ്രീറാമാണ് ഇന്ന് നമ്മോടൊപ്പം. പ്രശസ്ത ഗായിക രേണുകാദേവിയുടെയും മീനാക്ഷി സുന്ദരം മോഹന്റെയും മകളായി ചെന്നൈയിൽ ജനിച്ച അനുരാധ 6 വയസ്സ് മുതൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങി. കർണാടക സംഗീതത്തിലെ പ്രമുഖരായ തഞ്ചാവൂർ എസ് കല്യാണരാമൻ, സംഗീത കലാനിധി ഡോക്ടർ ടി ബൃന്ദ, ഡോക്ടർ ടി വിശ്വനാഥൻ എന്നിവർക്ക് കീഴിൽ സംഗീതം അഭ്യസിച്ചു. പണ്ഡിറ്റ് മണിക് ബുവ താക്കൂർദാസിന്റെ കീഴിൽ ഹിന്ദുസ്ഥാനിയും അഭ്യസിച്ച അനുരാധ ചെന്നൈ ക്യൂൻസ് മേരി കോളേജിൽ നിന്നും സംഗീതത്തിൽ BA MA കരസ്ഥമാക്കി. പിന്നീട് അമേരിക്കയിലെ കണക്ടിക്കറ്റിലുള്ള വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്നോ മ്യൂസിക് കോളേജിൽ MA കരസ്ഥമാക്കി. പിന്നീട് പാശ്ചാത്യ ഒപ്പേറ ജാസ് സംഗീത ശാഖകളിലും പ്രാവീണ്യം നേടി. പിന്നീട് 1995 ബോംബെ എന്ന ചിത്രത്തിലെ മലരോട് മലരിങ് എന്ന ഗാനം ആലപിച്ചുകൊണ്ട് ഗായികയായും അരങ്ങേറ്റം കുറിച്ചു. அதனாலே தூக்கமில்லை என்ன சொல்ல தெரியலையே நீ പന്ത്രണ്ടാം വയസ്സ് മുതൽ സംഗീത വേദികളിൽ സജീവമായിരിക്കുന്ന അനുരാധ നിരവധി റേഡിയോ ടെലിവിഷൻ പരിപാടികളിലും പങ്കെടുക്കുന്നു. നിരവധി മ്യൂസിക് റിയാലിറ്റി ഷോകളുടെ വിധികർത്താവായും അനുരാധ പ്രവർത്തിക്കുന്നു. മികച്ച ഗായികയ്ക്കുള്ള തമിഴ്നാട്, കർണാടക, ബംഗാൾ സംസ്ഥാന അവാർഡുകളും തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി അവാർഡും ഉൾപ്പെടെ നിരവധി ബഹുമതികൾ അനുരാധയെ തേടിയെത്തിയിട്ടുണ്ട്. 2012 സത്യഭാമ യൂണിവേഴ്സിറ്റി സംഗീതരംഗത്തെ സംഭാവനകൾക്കായി ഓണററി ഡോക്ടറേറ്റ് നൽകി അനുരാധ ശ്രീറാമിനെ ആദരിച്ചു. ഭർത്താവ് ശ്രീറാം പരശുറാം അറിയപ്പെടുന്ന സംഗീതജ്ഞനാണ്. അനുരാധ ശ്രീറാമിനെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു ട്യൂട്ടേഴ്സ് വാലി വിദ്യാർത്ഥികളുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിലേക്ക്. നമസ്തേ. നമസ്തേ മാഡം. നമസ്തേ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. മാഡം സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ആ നല്ല സുഖമാണ്. നതാശ കാണാൻ നല്ല ഭംഗിയല്ലോ. അയ്യോ താങ്ക് യു. എന്നെ കാണാൻ ഭംഗിയായിട്ടുള്ള ഒരുപാട് സുന്ദരി കുട്ടികളും സുന്ദര കുട്ടന്മാരും എല്ലാം നമ്മുടെ പ്രോഗ്രാമില് ഇന്ന് ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അനുരാധ മാഡം എന്ന് വിളിച്ചാലും ഞാൻ ചേച്ചി എന്ന് വിളിച്ച കുഴപ്പമുണ്ടോ? ബിക്കോസ് ഞങ്ങൾ ഇവിടെ ഒരു ഫാമിലിയാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്നത് അനുരാധ ചേച്ചിയാണ്. അപ്പൊ ഞങ്ങൾ ട്യൂട്ടേഴ്സ് വാലിയുടെ ഇന്നത്തെ ലൈവ് ഇന്ററാക്റ്റീവ് സെഷനിലേക്ക് ചേച്ചി ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Absolutely, thank you so much. ഞങ്ങളുടെ കുട്ടികൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ട്. ബിക്കോസ് ഈ കുട്ടികൾ പാടുന്നതും ഈ ഇപ്പൊ ഒന്ന് പ്രോമോ കാണിച്ചു അല്ലേ, അതൊക്കെ കണ്ടിട്ട് ഒരു കൊതി വരുന്നു. എങ്ങനെയാണ് ഈ കുട്ടികൾ പാടുന്നത്? സത്യത്തിൽ അങ്ങനെ കാണാൻ ഒരുപാട് ആഗ്രഹം എനിക്ക്.
അതെ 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 ഓക്കെ മാഡം അല്ല ചേച്ചി ഞങ്ങളുടെ ട്യൂട്ടേഴ്സ് വാലിയെ പറ്റി നേരത്തെ അറിഞ്ഞു കാണും നമ്മളുടെ ഒരുപാട് ലൈവ് ഷോസിലൂടെയും അതുപോലെ തന്നെ ഈ കോവിഡ് ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റേജ് ഷോസ് പിന്നെ കോവിഡ് ആയതുകൊണ്ട് ഞങ്ങളുടെ പ്രോഗ്രാംസ് എല്ലാം ലൈവിലാണ് അപ്പം ഓരോ മന്തും ഒരു ട്വൈസ് ഞങ്ങൾ ഇതുപോലെ ഫേസ്ബുക്ക് ഇന്ററാക്റ്റീവ് സെഷൻസ് കൊടുക്കുന്നുണ്ട് അപ്പൊ ട്യൂട്ടേഴ്സ് വാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചേച്ചിയെ പോലുള്ള പ്രഗത്ഭരായ സിംഗേഴ്സിന്റെ കൂടെ ഞങ്ങളുടെ കുട്ടികൾക്കും പാടാൻ ഒരു അവസരം കിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റും ഏറ്റവും വലിയൊരു അനുഗ്രഹവും കാരണം നിങ്ങളെ പോലുള്ള ആൾക്കാർ ഡയറക്ട്ലി മെന്ററിങ്ങും അതുപോലെ തന്നെ കമന്റ്സും ഒക്കെ കൊടുക്കുന്നത് ഞങ്ങളുടെ കുട്ടികൾക്കാണെങ്കിൽ നാട്ടിലത്തെ റിയാലിറ്റി ഷോസിലൊന്നും ചിലപ്പോൾ വന്ന് നമുക്ക് ഇത്രയും ദൂരം ആയതുകൊണ്ട് വന്ന് നിങ്ങളെ പോലുള്ളവരുടെ മുന്നിൽ പാടാനുള്ള അവസരങ്ങളൊക്കെ കിട്ടാതെ വരുന്നുണ്ട് അപ്പൊ ആ ഒരു വലിയൊരു കുറവ് ട്യൂട്ടേഴ്സ് വാലി നെഗറ്റീവ് എന്ന് തന്നെ പറയാം കാരണം ഒരു അതെ ഒരു പ്രോഗ്രാമിലാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സെറ്റ് ഓഫ് ജഡ്ജസേ കാണത്തുള്ളൂ പക്ഷെ ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമില് ഇന്ന് മാഡം ഇന്ന് ചേച്ചി വരുന്നു അടുത്ത ദിവസം ചിത്ര ചേച്ചി വരുന്നു അടുത്ത ദിവസം സുജാത ചേച്ചി വരുന്നു അങ്ങനെ ഓരോ ദിവസവും ഞങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള വലിയ ആൾക്കാരുടെ ഒരു ഒരു കുറച്ച് സമയം ഞങ്ങൾക്ക് കിട്ടുന്നു താങ്ക് യു സോ മച്ച് അപ്പം ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചേച്ചി പറയൂ എന്തൊക്കെയാണ് വിശേഷങ്ങൾ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ വീണ്ടും ടോപ്പ് സിംഗേഴ്സിൽ ജഡ്ജായി പങ്കെടുക്കാൻ സാധിച്ചു അതിൽ ഒരുപാട് സന്തോഷമാണ് ഈ കുട്ടികൾ ഇങ്ങനെ തകർത്ത് പാടുമ്പോൾ നമുക്ക് ഒരു ദൈവത്തിനെ കാണുന്നത് പോലെ അങ്ങനെ ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആണ് ഓരോ പ്രാവശ്യവും ആൻഡ് എനിക്ക് തോന്നുന്നു ഓരോ സീസൺ കഴിയുമ്പോഴും നമ്മൾ വിചാരിക്കും ഇങ്ങനത്തെ കഴിവ് പോസിബിൾ ആണോ എന്ന് പക്ഷെ അതിനേക്കാൾ ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഓരോ സീസണിൽ വരുമ്പോൾ നമുക്ക് സത്യത്തിൽ ഈ എക്സ്പോഷർ എന്ന് നമ്മൾ പറയുന്നതല്ലേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ട്യൂട്ടേഴ്സ് വാലിനെ പോലെ ഇങ്ങനെ ഓർഗനൈസേഷൻസ് കൊടുക്കുന്ന ആ എക്സ്പോഷർ ആണ് ഇസ് ദ മെയിൻ റീസൺ വൈ പീപ്പിൾ ആർ റിയലി ഡെവലപ്പിംഗ് വെരി ഫാസ്റ്റ് അപ്പോ അതാണ് വിശേഷം അതുപോലെ തന്നെ ചേച്ചി ഞങ്ങളുടെ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു മന്ത് ആണ് കാരണം ഞങ്ങളുടെ ക്രിസ്മസ് സോങ് ക്രിസ്മസ് കാരൽ 2020 എന്ന് പറയുന്ന ഒരു ആൽബം ഞങ്ങൾ റിലീസ് ചെയ്തിട്ട് ഏകദേശം ഒരു 1 week ആയതേ ഉള്ളൂ അപ്പം അത് ഒരുപാട് ആൾക്കാർ അത് ഏറ്റെടുത്തു ഞങ്ങൾ എന്നെ ഈ കോവിഡിന്റെ ടൈമില് നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സിന് വേണ്ടിട്ട് ഞങ്ങൾ ഒരു ആൽബം ഇറക്കിയിരുന്നു അത് ഞങ്ങൾ വലിയ പ്രതീക്ഷയോടൊന്നും ഇറക്കിയതല്ല എല്ലാവരും വീട്ടിലിരിക്കുവല്ലേ അപ്പൊ എല്ലാവരുടെയും മീൻ ഞങ്ങൾക്ക് സ്റ്റുഡൻസ് US-ലും UK-ലും ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും ഒക്കെ ഉണ്ട് അപ്പം ഇവരെല്ലാവരും കൂടെ പാടി ചെറിയ ചെറിയ ബൈറ്റ്സ് നമ്മളൊരു വീഡിയോ കൊളാബറേറ്റ് അത് എന്നിട്ട് നമ്മൾക്ക് അതിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് പിന്നെ ഒരുപാട് സിംഗേഴ്സ് എം ജി ശ്രീകുമാർ സുദീപ് ഏട്ടൻ പിന്നെ കൊച്ചു ശ്രേയ എല്ലാരും പാടിയിട്ടുണ്ട് അത് മില്യൺസ് ഓഫ് വ്യൂസ് ഒക്കെ കടന്നു അപ്പൊ അതിനുശേഷം ഞങ്ങൾ ഓണം സോങ് എടുത്തു ഇപ്പത്തെ ക്രിസ്മസ് സോങ് അതും വലിയൊരു വൈറൽ ഹിറ്റ് ആയിരിക്കുവാണ് അതിന്റെ സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലും ആണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല ചേച്ചി കണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസ് സോങ് എം ജി ശ്രീയേട്ടൻ പറയാറായിരുന്നു പിന്നെ നോഡി സാർ അയച്ചു തന്നിരുന്നു അപ്പോ അത് ഞാൻ കണ്ടു കുട്ടികളെല്ലാം മിടുക്കന്മാരാ എല്ലാം ഞാൻ കേട്ടു ഇതൊരു വലിയ ഇനിഷ്യേറ്റീവ് ആണ് ഇങ്ങനത്തെ ഒരു പ്രൊഫഷണൽ എൻഡവറിൽ എല്ലാവരും പങ്കെടുക്കുക പിന്നെ ഇറ്റ്സ് ഓൾസോ എ വെരി വെരി ഗുഡ് പ്ലാറ്റ്ഫോം ടു നോ നമ്മൾ എങ്ങനെയാണ് പാടുന്നത് ആ സെയിം ലൈൻ തന്നെ വേറൊരു കുട്ടി പാടുമ്പോ എങ്ങനെയാണ് പാടുന്നത് അപ്പൊ ഇറ്റ്സ് എ ഗുഡ് യാർഡ് സ്റ്റിക്ക് ബൈ വിച്ച് യു കൻ ഡു എ റിയാലിറ്റി ചെക്ക് നമ്മള് എത്രത്തോളം ഏത് സ്റ്റേജിലാണ് അപ്പൊ ഇനിയും എന്ത് ചെയ്യാനുണ്ട് ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും അതിൽ മനസ്സിലാവാറുണ്ട് ബട്ട് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ എഫേർട്ട് ആൻഡ് ഇങ്ങനത്തെ കൊളാബറേഷൻ വരുമ്പോൾ ഇത് കുട്ടികൾക്ക് ഒരു ഇറ്റ്സ് എ ബിഗ് എക്സ്പോഷർ ആണ് യെസ് യെസ് താങ്ക് യു സോ മച്ച് ചേച്ചി അപ്പം ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു ഇനി നമുക്ക് നമ്മളുടെ സ്റ്റുഡൻസിലോട്ട് പോകാം നമ്മുടെ നോഡി ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പാളും ഒക്കെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിട്ട് എത്തിയിട്ടുണ്ട് അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ ഇന്നത്തെ ഫേസ്ബുക്ക് പേജ് നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ മാത്രമല്ല മറ്റു ഫേസ്ബുക്ക് പേജിലൂടെ ലൈവ് പോകുന്നുണ്ട് MML എന്ന് പറയുന്നത് മ്യൂസിക് മലയാളം മ്യൂസിക് ലവേഴ്സ് UK-ലെ 100 ഗായകരുടെ ഒരു കൂട്ടായ്മയാണ് MML എന്ന് പറയുന്നത് അപ്പൊ MML-ന്റെ പേജിലൂടെയും പിന്നെ വൈക്കം വിജയലക്ഷ്മി മാഡത്തിന്റെ പേജിലൂടെ നീരാനന്ദൻ പിന്നെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മീഡിയ ചാനലായ സ്മാർട്ട് പിക്സ് മീഡിയയിലൂടെയും ഒക്കെ നമ്മളിത് ലൈവ് പോകുന്നുണ്ട് അപ്പൊ നിങ്ങൾ ഇതെല്ലാം ചെക്ക്ഔട്ട് ചെയ്യുക അപ്പൊ ചേച്ചി നമ്മളുടെ ട്യൂട്ടേഴ്സ് വാലിയുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ നോഡി ചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യുന്നു സോ നോഡി ചേട്ട നമ്മളുടെ ഒന്ന് യെസ് അപ്പൊ നമ്മുടെ സന്തോഷത്തില് ഇന്ന് നമ്മൾ പറഞ്ഞു ചേച്ചിയോട് നമ്മളിന്ന് ക്രിസ്മസ് സോങ്ങിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റിലും ആ ഒരു ഹാപ്പിനെസ്സിലും നിൽക്കുകയാണ് അപ്പൊ അതിൽ നിന്ന് തന്നെ തുടങ്ങി കോട്ടെ നോഡി ചേട്ടന്റെ ഇന്നത്തെ സ്പീച്ച്
Chechi, thank you. Welcome. Welcome to our small family. And thank you so much for taking time to join us today. And it's a most great welcome. Honor to have with us today. പിന്നെ സുഖമായിട്ടിരിക്കണോ ചേച്ചി? ചെന്നൈയിലല്ലേ? കൊള്ളാം. സുഖം എന്ന് പറഞ്ഞ വീട്ടില് എല്ലാ സേഫ്റ്റി മെഷേഴ്സോടെ ഇരിക്കുമ്പോ സുഖം തന്നെയാണ്. പക്ഷെ ഈ കോവിഡിന്റെ ഇനി ഇപ്പോഴും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഐ തിങ്ക് ഈച്ച് വൺ ഓഫ് അസ് ഹാവ് ടു ടേക്ക് റെസ്പോൺസിബിലിറ്റി ഫോർ അവർ സെൽവ്സ്. അതാണ് വളരെ ഇമ്പോർട്ടന്റ്. ദ ഗുഡ് ന്യൂസ് ഈസ് വാക്സിൻ. There are few, you know, couple of vaccines are already there and roll out in UK like around 250,000 are already vaccinated. I so far so good. Next week coding vaccine ka or high idile ivada roll out aayikondirikkana. Appa moonu candidates valare idayitte irikkana Pfizer and AstraZeneca ellam yes vannondirikkana. Appa nammal news il kaanarund adokke adu pinne. അപ്പൊ ഞാൻ അധികം സമയം കളഞ്ഞില്ല നറ്റാഷ. താങ്ക് യു സോ മച്ച് ചേച്ചി. കാരണം നമ്മുടെ ചേച്ചിയുടെ ഇന്നത്തെ ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസും ആ ഇതുകളൊക്കെ ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ ബെനിഫിറ്റ് അവർ സ്റ്റുഡൻസ്. ഞങ്ങള് ഇതിന്റെ ഒരു ഇതിന്റെ ഒരു പർപ്പസ് തന്നെ ഇപ്പം ലെറ്റ് മീ എംഫസൈസ്, അതായത് നാട്ടിലുള്ള ഇന്ത്യയിലുള്ള ആളുകൾക്ക് ദേ ഹാവ് പ്ലെന്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ്. യുനോ ഇപ്പൊ നമ്മുടെ ഇവിടെ എബ്രോഡിലെ ആൾക്കുന്ന ആൾക്കാർക്ക് അധികം ഓപ്പർച്യൂണിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇത് ട്യൂട്ടേഴ്സ് വാലി ഐ എം ഷുവർ ദാറ്റ് ഇസ് ബെനിഫിറ്റിംഗ് ലോട്ട് ഓഫ് കിഡ്സ്. ആൻഡ് യു മസ്റ്റ് ഹാവ് സീൻ അവർ ആൽബംസ്, ദ അവർ ചിൽഡ്രൻസ് ക്വാളിറ്റി ആൻഡ് ദ ഇംപ്രൂവ്മെന്റ് വി ഹവ് മെയ്ഡ്. ആൻഡ് നിങ്ങളെല്ലാവരുടെയും സഹകരണത്തിനും ഈ കോപ്പറേഷനൊക്കെ താങ്ക്സ് അലോട്ട്. എസ്പെഷ്യലി എം ജി ശ്രീകുമാർ, ഐ ഹവ് ടു അദ്ദേഹത്തിന്റെ ഒത്തിരി സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ട് ഇതിൽ വന്ന്. ഓക്കെ, താങ്ക്സ് അലോട്ട്. യാ, ക്രിസ്മസ് സോങ്ങും വളരെ ഇപ്പൊ നാട്ടില്, ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് ആളുകൾ പറയണത് ഇപ്പൊ നാട്ടിലൊരു വൈറലായിരിക്കുന്നുണ്ടാണ്. അപ്പൊ എല്ലാവരും ഇപ്പൊ ഫ്ലവേഴ്സ് ടിവിയിൽ അത് കാണിക്കുന്നുണ്ട് ക്രിസ്മസിന്റെ അന്ന്. പിന്നെ ചാനൽസ് അത് കാണിച്ചു ഓൾറെഡി, കുറെ ടി വി ചാനൽസ് കാണിച്ചു. ഇനിയിപ്പോ ഫ്ലവേഴ്സ് ടിവി അവർ പറഞ്ഞു ക്രിസ്മസിന് ചെയ്യാം. ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ഫീഡ്ബാക്ക് ആണ് നമുക്ക് കിട്ടുന്നത്. ഇറ്റ്സ് ഗോൺ റിയലി വൈറൽ എന്ന് പറയണത്. സോ ഓക്കെ നോടിച്ചേട്ടൻ, നോടിച്ചേട്ടൻ ഇങ്ങനെ എളിമ എളിമ കാണിച്ചിരിക്കുകയാണ്. ഞങ്ങളെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് നോടിച്ചേട്ടനാണ്. ഒരു നമ്മുടെ കമ്പനിയുടെ എം ഡി ആണെന്നുള്ള ആ ഒരു ജാടയിലൊന്നും നിൽക്കാതെ എല്ലാവരെയും ഞങ്ങൾ ഒരു ഫാമിലി പോലെ കൊണ്ടുപോകുന്ന നോടിച്ചേട്ടനാണ്. അപ്പൊ നോടിച്ചേട്ടാ, താങ്ക് യു സോ മച്ച്. ഇനി നമുക്ക് നമ്മുടെ ട്യൂട്ടേഴ്സ് വാലിയുടെ പ്രിൻസിപ്പൽ ഉണ്ട്, ശശീന്ദ്രൻ മാഷുണ്ട്. അപ്പൊ ട്യൂട്ടേഴ്സ് വാലിയെ പറ്റി പെട്ടെന്ന് ഒന്ന്, നമ്മുടെ സിലബസ്, നമ്മുടെ അക്കാഡമിക്കലി അത് എങ്ങനെയാണെന്നൊക്കെ ശശീന്ദ്രൻ മാഷ് ഒന്ന് പറയും. ട്വിറ്റേഴ്സ് വാലിനെ കുറിച്ച് കഴിഞ്ഞ ലൈവിലും ഞാൻ സംസാരിച്ചതാണ്. നമ്മുടെ മെത്തഡോളജി ഓഫ് ടീച്ചിങ് എങ്ങനെയാണ് പിന്നെ ഇതില് ഓൺലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതെന്നും അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണെന്നുള്ള ഒരു ബ്രീഫായിട്ട് കഴിഞ്ഞ ലൈവിലൊക്കെ സംസാരിച്ചതാണ്. എങ്കിൽ കൂടി കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ട്വിറ്റേഴ്സ് വാലി ഓൺലൈൻ മ്യൂസിക് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് രണ്ട് മൂന്നാമത്തെ വർഷമാവുന്നു. ഒരു 200 കുട്ടികൾ ഇപ്പോൾ ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാട്ടിക്കും പിന്നെ ഹിന്ദുസ്ഥാനി മ്യൂസിക്, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ. അതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നാതാഷ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ജീനിയസ് ആയിട്ടുള്ള നമ്മുടെ ആർട്ടിസ്റ്റുകൾ, അത് ഒരുപാട് നമ്മൾ ബഹുമാനിക്കുന്ന, ഒരുപാട് നമ്മൾ ആരാധിക്കുന്ന അനുരാധ ചേച്ചിയെ പോലെയുള്ളവരൊക്കെ, ചിത്ര ചേച്ചി, എം ജി ശ്രീകുമാർ, അവരുടെയൊക്കെ കൂടെ അബ്രോഡിലുള്ള മലയാളി കുട്ടികൾക്കും അല്ലെങ്കിൽ മറ്റ് ഇന്ത്യയിലുള്ള എല്ലാ കുട്ടികൾക്കും, നമ്മുടെ ട്വിറ്റേഴ്സ് വാലിയിലുള്ള ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഒരു അവസരം, ഇങ്ങനെയുള്ള അവസരം കിട്ടുന്നത് ഒരു അപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഒരു രീതി, നമ്മൾ ആദ്യം തന്നെ അസസ്മെൻ്റ് എടുക്കുന്നു,
കുട്ടികൾക്ക് എത്രത്തോളം അവരുടെ കഴിവ് നമ്മൾക്ക് ഏത് രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ ഏത് രീതിയിലുള്ള ടീച്ചറെ ട്യൂട്ടറെ നമ്മൾക്ക് കൊടുത്താലാണ് ആ കുട്ടിക്ക് വിജയിക്കാൻ പറ്റുക, ഏത് വഴിയിലൂടെ ആ കുട്ടി പോയാലാണ് പിന്നെ ആ കുട്ടിയുടെ ഒരു വിജയം ഉണ്ടാവുക എന്ന് അറിയാനായിട്ട് നമ്മൾ ആദ്യം അതൊരു അസസ്മെന്റ് എടുക്കും. അതുവഴിയാണ് കുട്ടികളെ ഇതിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നെ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡ്, തേർഡ് ഗ്രേഡ്, അങ്ങനെ ഓരോ ഗ്രേഡായിട്ട് കർണാട്ടിക് മ്യൂസിക്കിന്റെ നമ്മൾ സിലബസ് തന്നെ പുരന്ദ്രദാസർ പ്രഭാവനം ചെയ്തിട്ടുള്ള ആ സിലബസ് തന്നെ ചെറിയ വ്യത്യാസപ്പെടുത്തിയിട്ട്, അത് വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കുട്ടികൾക്ക് ശ്രുതിജ്ഞാനം, സ്വരസ്ഥാന ജ്ഞാനം എങ്ങനെയാണ് ഉണ്ടാവുക, പിന്നെ പാടാൻ പറ്റുന്ന മൃഗകൾ, മൃഗസാധക പരീക്ഷകൾ എങ്ങനെയാണ്, സാധകം ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിലബസ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഠന രീതി തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒരു പാഠം പഠിച്ചിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പഠിക്കാതെ അടുത്ത പാഠം നമ്മൾ എടുക്കുന്നില്ല. അത് ഞാൻ എല്ലാ ട്യൂട്ടേഴ്സിനോടും ഞാൻ പറയാറുണ്ട്. അത് വേറൊരു നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ പല അസസ്മെന്റ് എടുക്കുമ്പോഴൊക്കെ പേരൻസുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. കാരണം പലരോടും എടുക്കുന്നത് അവർ എടുത്തു പോകും. കുട്ടികളെ ഇപ്പോ ചില കുട്ടികൾ കീർത്തനം വരെ എടുത്ത് പെട്ടെന്ന് അവർക്ക് ലെസൺ തീർത്തു പോകും. പക്ഷെ കുട്ടികൾ എത്ര പഠിച്ചു എന്ന് നോക്കാതെ നമ്മൾ എടുത്തു പോയിട്ട് കാര്യമില്ല. അവര് പഠിച്ച് അതിന്റെ ഒരു അവര് പ്രസന്റ് ചെയ്യുമ്പോൾ മാത്രമേ, അത് നന്നായിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ മാത്രമേ അവര് ഏതൊരു ഗുരുനാഥനും അവര് അതിൽ സന്തോഷിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് അവര് പഠിച്ച കാര്യങ്ങൾ കൂടുതൽ പഠിച്ച ശേഷം മാത്രം അടുത്ത ലെസൺ എടുത്തു കൊടുത്ത്, ഇല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അവർക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുക ആ രീതിയിലുള്ള എല്ലാ വഴികളും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ട് തന്നെയാണ് ഓരോ കുട്ടികളെയും നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അതുപോലെ ഈ ഉള്ള നല്ല അവസരങ്ങൾ, ഇങ്ങനെയുള്ള നല്ല ട്യൂട്ടേഴ്സുകൾ ഒരുപാടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് എല്ലാവരും പേരെടുത്ത് പറയാനില്ല. ഇതിലുള്ള എല്ലാ കർണാട്ടിക് മ്യൂസിക്കിലായാലും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിലെ ആയാലും എല്ലാവരും തന്നെ നല്ല ട്യൂട്ടേഴ്സാണ്. അതുപോലെ തന്നെ ഇതിനിടയിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഹിന്ദുസ്ഥാനിയിൽ ഉള്ള ഒരു ട്യൂട്ടർ ഇതിനിടയിൽ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു സ്മരണാഞ്ജലി കൂടി ഞാൻ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഇതുമായിട്ട് സഹകരിക്കുന്ന എല്ലാ വലിയ ജീനിയസ് ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, നമ്മുടെ എം ജി ശ്രീകുമാർ സാർ, ചിത്ര ചേച്ചി, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല ക്ലാസ്സുകളും ഇനിയും ഉണ്ടാവുന്നതിന് നമ്മൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ ഒരു അവസരം എല്ലാ മലയാളികളും, ലോകമെമ്പാടുമുള്ള മലയാളികളും മറ്റ് ഇന്ത്യയിലുള്ള എല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തും. താങ്ക് യു സോ മച്ച് ശശീന്ദ്രൻ സാർ. അദ്ദേഹത്തിന് ക്ലാസ് ഉണ്ട്, ഇനി ക്ലാസ്സിലോട്ട് പോകണമെന്നുണ്ട്. സാറ്റർഡേയും സൺഡേയും വളരെ ടൈറ്റ്ലി പാക്ഡ് ആണ്. അപ്പം താങ്ക് യു സോ മച്ച് സാർ. ചേച്ചി, അപ്പം നമ്മളുടെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശശീന്ദ്രൻ മാഷ് പറഞ്ഞു. വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം കാണാൻ ഭയങ്കര സോഫ്റ്റ് ആണെങ്കിലും ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പറഞ്ഞ പോലെ തന്നെ ഓരോ കുട്ടി അത് പെർഫെക്റ്റ് ആക്കാതെ അടുത്ത ലെസണിലോട്ട് പോവില്ല. അത്രയും നല്ല ഒരു ഓൺലൈൻ അക്കാഡമിയുടെ ബാരിയേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു റിയൽ മ്യൂസിക് സ്കൂൾ ആയിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ശശീന്ദ്രൻ മാഷ് പറഞ്ഞ പോലെ നമ്മുടെ പ്രഗത്ഭരായ ട്യൂട്ടേഴ്സിന്റെ മികവ് നമ്മളുടെ കുട്ടികളിലൂടെ നമുക്ക് ഇനിയും കേൾക്കാം. അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് സോ നമ്മൾ വീണ്ടും നമ്മുടെ ലൈവ് പ്രോഗ്രാമിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നോടിച്ചേട്ടാ, ശശീന്ദ്രൻ സാർ, താങ്ക് യു സോ മച്ച്. ഓക്കെ, അപ്പൊ നമ്മുടെ കുട്ടികളെല്ലാവരും ഇനിയും അൺമ്യൂട്ട് ചെയ്തിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് നമ്മുടെ അനുരാധ ചേച്ചിയോട് ഒരു വലിയൊരു ഹായ് ഹലോ പറഞ്ഞോളൂ. എവ്രി വൺ വെൽക്കം ടു നമ്മുടെ ഫേസ്ബുക്ക് ലൈവ് വിത്ത് അനുരാധ ചേച്ചി. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു 2 സെക്കൻഡ്സിലേക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഹലോ. നമ്മളുടെ ചേച്ചിയോട് മാത്രമല്ല, നമ്മളുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു വലിയൊരു ഹലോ. എല്ലാവരും ഒന്ന് പറഞ്ഞു കേക്കട്ടെ. ഹലോ ചേച്ചി. ഹലോ ഹലോ ചേച്ചി.
ഹലോ എവരിബഡി നമസ്തേ ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടതിൽ ഹലോ സോ ഓൾ ഓഫ് യു ആർ നെർവസ് ഓർ എക്സൈറ്റഡ് എ ബിറ്റ് നെർവസ് ലൈവ് അല്ലേ പാടാൻ പോകുന്നത് യു ഡോണ്ട് ഹാവ് ടു ബി നെർവസ് നമ്മളൊന്നും മാർക്കിടാറൊന്നുമില്ല No mark, no grade. All of you can just be happy and chill and sing happily. Yeah. Actually, to sing in front of you, akka, romba bayam. Yeah. not at all. Please enjoy what you do, and you will do your best. Thank you, akka. Thank you so much. Okay. Yeah. Thank you so much, everyone. Ellarum ini video off cheyanda. Yeah, master, endo endekku paru. Second, ella kuttikalkkum. Njan padipicha kuttikal adakku undu idile. Adavonde ellarkkum. Ende njan padipicha kuttikal mathramalla, ellarkkum. All the best. Nannayi paada. Okay. Thank you so much. സാർ ശശിധന മാഷ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചേച്ചി കുട്ടികൾ മാത്രമേ ഉള്ളത് നമുക്ക് ഇവിടെ ഏജ് ഡിഫറൻസ് ഒന്നും ഇല്ല ഒത്തിരി പ്രായമുള്ളവർ തൊട്ട് വളരെ കുഞ്ഞു കുട്ടികൾ വരെ നമ്മുടെ ട്യൂട്ടേഴ്സ് വാലിയിൽ പഠിക്കുന്നുണ്ട് അത് തന്നെ ഞങ്ങളുടെ ഒരു വലിയൊരു അനുഗ്രഹമാണ് എല്ലാ പ്രായത്തിന്റെയും മതത്തിന്റെയും ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ട്യൂട്ടേഴ്സ് വാലി അപ്പൊ ഇന്ന് നമ്മളുടെ കൂടെ ആദ്യം പാടാൻ പോകുന്നത് എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ വീഡിയോ മാത്രം ഓൺ ചെയ്താൽ മതി ഓക്കെ ബിജു ചേട്ടാ ഒന്ന് മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യാമോ ഓക്കെ സോ ഇന്ന് ചേച്ചി നമ്മളോട് ഫസ്റ്റ് പാടാൻ പോകുന്ന ആള് പവനാണ് പവൻ ഈസ് ഫ്രം ഓസ്ട്രേലിയ ഇന്ന് പവൻ മാത്രമേ ഉള്ളൂ ഓസ്ട്രേലിയ എന്ന് അതുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് ടൈം മാറിയിട്ടുണ്ട് നമ്മളുടെ യു കെയുടെ നേരെ ഓപ്പോസിറ്റ് ടൈം ആണ് ഓസ്ട്രേലിയയില് സോ പവൻ അല്ലേ ഫുൾ സെറ്റപ്പ് ആയിട്ട് ഇരിക്കുകയാണ് നമ്മളുടെ കൂട്ടത്തിലല്ല റോക്ക് സ്റ്റാർ ആണ് പവൻ എന്താ പ്രായം പവൻ എത്രയായി ഓക്കെ അപ്പം പവന്റെ ചേച്ചി നമുക്ക് പാട്ട് കേട്ടിട്ട് നമുക്ക് പവനോട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം ഓക്കെ ഞാനെല്ലാം അൺമ്യൂട്ട് ചെയ്യാണ് എല്ലാരും മ്യൂട്ട് ചെയ്യാണ് സോ പവൻ ഈസ് ഓൺ വിത്ത് ഹിസ് ഫസ്റ്റ് സോങ് എൻജോയ് Thank you.
ഓസ്ട്രേലിയ ചേച്ചി പവനോട് സംസാരിച്ചോളൂ. ഹായ് പവൻ, can I see Pavan actually? I'm seeing Natasha. Is it possible for me to, can you name me? Okay, let me switch to the gallery view so gallery that I can see. Yeah, okay. Yeah. Pavan, I really liked how you sincerely, beautifully sang the song. Yeah, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പവൻ പാടിയത്. പക്ഷെ പവൻ ഇറ്റ് എ വെരി ഡിഫിക്കൾട്ട് ഏജ് ആണ് അല്ലെ? 14 എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോറും കിട്ടത്തില്ല, ഹയറും കിട്ടില്ല. ഐ തിങ്ക് യുവർ വോയിസ് ഇസ് കൈൻഡ് ഓഫ് ബ്രേക്കിംഗ് ഓർ ചേഞ്ചിങ് നൗ, അങ്ങനെയാണോ? യാ, ക്യാൻ യു കം ക്ലോസർ ടു ദ മൈക്ക് സോ ദാറ്റ് ഐ കൻ ഹിയർ യു. അതുപോലെ തന്നെ പവൻ വോളിയം കുറച്ച് കുറവായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ചേച്ചി? അതെ. പവൻ, ആർ യു ക്ലോസർ ടു ദ മൈക്ക്? ക്യാൻ യു സേ സംതിങ്? Yeah. Can you come closer and say something in the mic? Hello. Yes, it's better. Of course, the reverb and some effect is coming on your hello. Never mind. പക്ഷെ പാടിയപ്പോ എനിക്ക് തോന്നി ട്രാക്ക് ആണ് കൂടുതൽ കേട്ടത്, വോയിസിന്റെ കുറച്ച് കുറവായിരുന്നു. That was also because I don't think you are experienced enough to use the mic. You were very far away from the mic. Korchu kudi last pallavile you came closer alle. You sounded, yeah, it sounded much brighter. So eniki vendi or can you come little closer to the mic now, like, yeah, closer, and sing the first line of your song. Moomuttu erinja varil njan marayai pedadi ഇതാണ് ഗോൾഡൻ റൂൾ നമ്പർ 1 when you're singing in a professional microphone. ഇപ്പോ മോണ്ട വോയിസ് കുറച്ചൊന്ന്, ഇറ്റ്സ് എ വെരി സട്ടിൽ വോയിസ് അല്ലേ, ആൻഡ് ബിക്കോസ് ഓഫ് ദ ചേഞ്ചിങ് ഓഫ് ദാറ്റ് പീരിയഡ് യു നോ യു ആർ നോട്ട് ഏബിൾ ടു സിംഗ് ഇറ്റ് ഇൻ ദ ഹയർ ഓക്ടേവ്. ഇത് സത്യത്തിൽ ഇത് ഹയർ ഓക്ടേവിലല്ലേ പാട്ട്? ആ റേഞ്ചിലല്ലേ പാട്ട് അല്ലേ? പക്ഷെ പവൻ വാസ് ഏബിൾ ടു ബ്രിങ് ഔട്ട് ദ ബ്യൂട്ടി ഓഫ് ദ സോങ് ഈവൻ ഇൻ ദ ലോവർ ഓക്ടേവ്. എന്നാലും എനിക്ക് തോന്നി വെൻ യു സിംഗ് ഓൺ എ മൈക്ക്, എസ്പെഷ്യലി ഡ്യൂറിംഗ് ദീസ് സ്റ്റേജസ് വെൻ യുവർ വോയിസ് ഇസ് ചേഞ്ചിങ്, പ്ലീസ് ബി മച്ച് ക്ലോസർ ടു ദ മൈക്ക്. യാ, ദ ഫിൽട്ടർ ദാറ്റ് യു കെപ്റ്റ് ഇസ് ഓൾറെഡി ഫാർ അവേ ഫ്രം ദ മൈക്ക്, സോ ബി വെരി ക്ലോസ് ടു ദ ഫിൽട്ടർ സോ ദാറ്റ് യുവർ വോയിസ് പ്രൊജക്ഷൻ വിൽ ബി വെരി ഗുഡ്. ദാറ്റ്സ് വൺ തിങ്. യാ, ആൻഡ് ദെൻ വെൻ യു പ്ലേ ദ കരോക്കെ ട്രാക്ക്
the karaoke was a little louder than the level of the karaoke was much louder than your voice. So I was really working very hard to listen to the nuances that you were singing. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ സംഗതികളൊക്കെ നല്ലോണം പാടി ഇൻ ദ ലാസ്റ്റ് വൺ ഓൺലി മലരെ നിർത്തിയല്ലേ അത് കുറച്ചുകൂടി സംഗതി ഉണ്ടല്ലോ അവിടെ അത് ട്രൈ ചെയ്തില്ലേ എന്തൊക്കെ എന്തിനെ ട്രൈ ചെയ്തില്ല ആ സംഗതി ഉണ്ടല്ലോ മലരെ എൻഡിങ് അല്ലേ ആ വാക്ക് ലാസ്റ്റ് പല്ലവിന്റെ ആ ലാസ്റ്റ് ലൈൻ അത് ക്യൂട്ടാണ് പുതുമലരായി അങ്ങനെയും പാടിയിട്ടുണ്ട് വിജയ യേശുദാ ആ ഏത് വേർഷൻ കേട്ടാണ് പഠിച്ചത് മോനെ ഓക്കെ മറ്റൊരു വേർഷനും ഉണ്ട് ഈ പാട്ടിന്റെ അപ്പൊ ഇത് നല്ലോണം ഇരുന്നു ടെമ്പോന്റെ കാര്യം എനിക്ക് തോന്നി ബിക്കോസ് ദിസ് ഇസ് ഈ മിഡിൽ ടെമ്പോ അല്ലേ ചിലപ്പോ നമുക്ക് പണി കിട്ടും ഇത് ഇറ്റ്സ് നീദർ വെരി സ്ലോ നീദർ വെരി ഫാസ്റ്റ് അപ്പോ ചിലപ്പോ എനിക്ക് തോന്നി യു ക്യാൻ ബി വെരി എ ലിറ്റിൽ ബിറ്റ് മോർ ഓൺ ദ ബീറ്റ് എസ്പെഷ്യലി ചരണത്തിൽ പാടിയപ്പോ യാ സോ യു ക്യാൻ പ്രോബബ്ലി പ്രാക്ടീസ് സിംഗിങ് ദ സോങ് വിത്ത് എ മെട്രോനോം മെട്രോനോം ഇട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ Yeah, you have a metronome app on the phone, right? So you can you can fix the tempo and just practice without anything, any of the other instruments, just the voice. Okay. And you might be able to get it a little bit more precise. Yeah? Okay, yeah. Well, other than that, I think because of your age and because you're 14, you will have to wait patiently for your voice to settle down in a particular pitch. Yeah, and so right now, I think you're doing really, really good because it's a very tricky age and you still manage to sing the whole song beautifully. So I really love that. It reminded me of many Tamil songs which are in the same thing, you know, very popular song. You must have, I don't know if you've heard Nayakan movie that Ten Pandache Mayala Terodo Vedeyila Man Kola Vandavana Nyarani കേട്ടിട്ടുണ്ടോ പവൻ I think I've heard the tune before yeah there's another song which was like a phenomenal hit which is again this is like a it's a very sweet romantic tharaattu there was another song which was puliyile adavanda valathu ninnilakke thottil mele muttu maale So I thought, you know, whenever you learn a song which is, has a particular mood, like a taraattu or something, if you want to improve your expression on the song, you can listen to other songs which are for the same kind of taraattu or something. So you can kind of understand how to do dynamics. Where to increase, where to decrease, and it'll give you a better idea as to how to interpret the song in your own way. Yeah? Okay, yeah. All right, Pavan, it was lovely meeting you. Do you have any particular question for me? Pavan, ചോദിക്കാനുണ്ടോ? പറ്റ അവസരമാണ് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഇപ്പോ ചോദിച്ചോളൂ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Not exactly, but yeah. Which part of Australia do you live in? Which part of Australia are you in? Sydney, Melbourne, where do you live? Sydney. You're in Sydney. I have a brother in Adelaide. Okay. So, in any case, if you have any questions, I'd be happy to answer. No, not that much. My only thing would be that not to worry about your voice and just enjoy your singing. And once it settles down, you can figure out what to do. Yeah? Okay. അനുരാധ ചേച്ചി കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ചേച്ചി മലയാളം അങ്ങോട്ട് പാട്ട് പാടുമെങ്കിലും അത്ര ഫ്ലൂവന്റ് അല്ല അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ ദേ മോർ കംഫർട്ടബിൾ ഇൻ ഇംഗ്ലീഷ് ഓ ഡിയർ പവൻ ഡിഡ് യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഐ സെഡ് യാ യാ ഐ ഡിഡ് ഐ ഡിഡ് യാ സോ യു ഫോളോ മലയാളം യാ ഓക്കേ താങ്ക്സ് ഫോർ ദാറ്റ് ഇതിപ്പോ നമ്മളുടെ ട്യൂട്ടേഴ്സ് വാലിയിലെ മിക്ക കുട്ടികളും
ഇനോ പാട്ട് പഠിക്കുന്നത് തന്നെ ഭാഷ പഠിക്കാനാണ്. മലയാളം പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആണ് നമ്മളുടെ മലയാളം മ്യൂസിക് പഠിക്കാന്നുള്ളത്. അതുകൊണ്ട് കുറേ കുട്ടികള് ഇപ്പൊ ട്യൂട്ടേഴ്സാലയിൽ വന്നതിന് ശേഷം അവരുടെ ലാംഗ്വേജും അവരുടെ ആക്സെന്റ് ഒക്കെ ഇല്ലേ പാടുമ്പോഴും ഒക്കെ ഉള്ള ആക്സെന്റ് അതും എല്ലാം ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ചേച്ചി നേരത്തെ പാടിക്കൊണ്ടിരുന്നപ്പോ സത്യമായിട്ടും നിർത്തരുതേന്നിങ്ങനെ ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ എല്ലാവരും. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഒരു 2-3 സോങ്സ് കഴിഞ്ഞിട്ടും ചേച്ചിയുടെ ഒരു പാട്ട് ഞങ്ങൾക്ക് എന്തായാലും കേൾക്കണം. ഓക്കെ. അപ്പൊ ഞാന് നമ്മുടെ അടുത്ത ആളെ വിളിക്കട്ടെ, നമ്മുടെ അടുത്ത സ്റ്റുഡന്റിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തോട്ടെ. ഓക്കെ, താങ്ക് യു സോ മച്ച് പവൻ. ചേച്ചി പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്യുക. അടുത്തവണ മൈക്ക് കൂടുതൽ അടുപ്പിച്ച് ഞങ്ങൾക്കും കേൾക്കാൻ പറ്റുന്നില്ല, കരോക്കി ഇങ്ങനെ ഹൈ ആയിട്ട് നിൽക്കുവായിരുന്നു. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ടൈം നമുക്കത് കറക്റ്റ് ചെയ്യാം. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മളുടെ യു കെ എന്നുള്ള ഏഞ്ചൽ ആണ്, അവർ വൺ ഓഫ് അവർ ഏഞ്ചൽസ് ഓഫ് ട്യൂട്ടേഴ്സ് വാലി, ഏഞ്ചൽ വിഞ്ചു ജേക്കബ്. മോള് ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാരും തന്നെ എനിക്ക് തോന്നുന്നു എല്ലാ പ്രൊഫഷണൽ സെറ്റപ്പുമായിട്ടൊക്കെ ഇരിക്കുവാണ്. ഏഞ്ചലും പവനെ പോലെ തന്നെ ഒരു സ്റ്റുഡിയോയുടെ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുകയാണ്. മോളെ പാട്ട്, ചേച്ചി പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ? ഞങ്ങൾ എല്ലാം മ്യൂട്ട് പോവാണ്. സോ ഇറ്റ്സ് ഓൾ ടു ഏഞ്ചൽ നൗ. ഒരു പാട്ട് പാടുന്നുണ്ട് ഇവിടെ വെച്ചല്ല പാടുന്നത്, പാട് ഓൾറെഡി റെക്കോർഡ്. Thank you.
So do I talk to Angel? Yes, yes, please. Natasha? Yes, okay. Hi, Angel. Hi. You look pretty much like an angel. That was really pretty. Yeah. I loved your confident singing of the song. I mean, you've got the entire contour of the song all beautifully assimilated. And your voice is also really sweet. The only thing I felt is the detailing of the song. It's like sometimes, what do you do? Oil on canvas, watercolors, what do you paint? Watercolor, okay. See, when you do watercolors, before you blend in with the, you know, making it light and mixing the colors up in this thing, you first do a basic color patch and then you start blending in, right? Yeah. So, you got all the colors there, but the blending in and the final detailing is something that you probably can work on a little bit more. Like which you were the doing some sandaris, like pinneyum pinneyum aro aro aro, you know, the aro aro. That you got that part right, but you know what is happening pretty intricately inside it is something that maybe you can try and listen to it a little bit more, and or when you're doing classes with the teachers, try and see if you can decode what is happening, sing it in a much slower tempo, and then do it faster and get there. Like even small details, like can you sing the first line of the Anupallavi? Dr. Prem is again. Somebody has to mute. Yes, thank you, Doctor. Yes, Angel. Can you sing the first line of the Anupallavi? The whole line. The whole line. മഞ്ഞിന്റെ പൂവിതൽ തുള്ളികൾ It's like when you do the janta swara. You would have learned, do you learn Carnatic? Yeah. Do you learn classical? Yeah. So you would have done Sasa, Riri, Gaga, Mama, a lot of those Jantaswara exercises, right? So for this particular thing, you need to practice. This Rava, this particular Gamaka is used in so much in the, you know, in all the film songs. So if you want to get that a little faster so that you'll be able to do that everywhere this happens, yeah? So I felt that the detailing of the sangadis only require some assistance. And also about the feeling. Have you ever had a boyfriend? No. Are your parents watching? Yeah. Okay. Mallu culture here. UK Mallu's Mallu's thanneyana. Oru boyfriend avallo. Adu endinaana adu prashnam. Appo എന്നാലും ലെറ്റ് വി വിൽ ജസ്റ്റ് ഇറേസ് ദാറ്റ് ക്വസ്റ്റ്യൻ ഔട്ട് ബട്ട് സ്റ്റിൽ ഐ ജസ്റ്റ് ഫെൽറ്റ് ദ റൊമാൻസ് പാർട്ട് ഓഫ് ഇറ്റ് യു നോ നൗ ദിസ് ഈസ് ലൈക് ഓൾമോസ്റ്റ് റൊമാൻസിംഗ് വിത്ത് നേച്ചർ ആൻഡ് റൊമാൻസിംഗ് വിത്ത് എ സർട്ടൻ പേഴ്സൺ ദ കൈൻഡ് ഓഫ് ഫീൽ ദാറ്റ് നീഡ്സ് ടു കം ഹാസ് ടു ഡു വിത്ത് ദ ഡൈനാമിക്സ് വെൻ ഐ സേ ഡൈനാമിക്സ് ഇറ്റ്സ് ദ സോഫ്റ്റർ ആൻഡ് ദ ലൗഡർ പോർഷൻസ് റൈറ്റ് സോ വെൻ യു സേ പിന്നെയും പിന്നെയും മാരോ ഇറ്റ്സ് പിന്നെയും യു കൈൻഡ് ഓഫ് സ്റ്റാർട്ട് വിസ്പറിംഗ് ആൻഡ് ദെൻ ഓപ്പൺ ഇൻ ടു ദ സോങ് So there is a certain sense of, you know, going loud and going soft. It's like you're kind of whispering to yourself and whispering to somebody else. So it's kind of that romantic feel. If you want to decode it, it has to do with how you do loudness and softness with your words. Yeah. So
So that's something. So the detailing of the sangatis and the dynamic range is something you can work on, and you can take your singing to another level. Yeah. You want to ask me anything else, Angel? What's your like favorite song? Well, that would be so difficult because I listen to all kinds of music, you know. I mean, it's very difficult to say what's my favorite. I have favorites every now and then, you know. If I listen to something new and then I love it, and then yes, I keep listening. I used to love Adele. I don't know if you listen to Adele. I used to love some of her songs, and I don't know. Off late, what was the reason? I learned Tane Tirunyu Malinyam to sing, you know. I mean, I know the song really well, but I wanted to sing it in Top Singer, so I learned it and I was in love. Anything that's beautiful, I think I'm in love with it. So What about your like own songs that you've sang? My own songs, I don't listen to them much anyway. So I don't know, you know, every one of the songs that I sing, I mean, I work like 200% on it to do justice to the song. So it's kind of, if I don't love something, I can't do justice to it. So it's like when I want to deliver something, I work really hard on it. So everything is equally precious to me. But since I do love melody, you know, there are a few melody songs that I've sung, like Anbendra Marele, or in the movie Taal, Ishq Bina, you know. Ishq Bina Kya Lena Yara, Ishq Bina Kya Jina. I love some of those melodies, yes. Okay, Angel? Yes. ഓക്കെ അപ്പൊ ഏഞ്ചലിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചേച്ചി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഐ തിങ്ക് ചേച്ചി നമ്മളുടെ ഒരുപാട് ഗസ്റ്റ് നമ്മളുടെ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും പൊയറ്റിക് ആയിട്ട് കമന്റ്സ് പറയുന്ന യുനോ വെൻ ഏഞ്ചൽ വാസ് ഏഞ്ചലിന്റെ കമന്റ്സ് പറയുന്ന നേരം യു ആർ യുനോ ഡിസ്ക്രൈബിംഗ് എവറിഥിങ് ടു ലൈക്ക് എ ക്യാൻവാസ് അതിന്റെ പെയിന്റ്സ് കളേഴ്സ് ഇത്രയും പൊയറ്റിക് ആയിട്ട് നമ്മൾ കമന്റ് ചെയ്ത Every child is unique, and the way they learn and assimilate things is very different. Yeah. So, children, they are very visual. You know, when you tell them something, if you visualize it for them, they can assimilate it better. Some people are very auditory. They can just listen to something and grasp it. So, I felt that if you relate to what they relate to, suppose you play tennis, then I can tell you how tennis works and how the voice works like that. Uh-huh. So, sometimes it's easier to relate to it. Yeah. So, anyway, Valara. ായിരുന്നു ചേച്ചി പറയുന്ന കമന്റ്സ് വരെ കേൾക്കാൻ വേണ്ടിട്ട് താങ്ക് യു സോ മച്ച് ചേച്ചി. സോ ഏഞ്ചൽ, നെക്സ്റ്റ് ടൈം നമുക്ക് ബോയ് ഫ്രണ്ടിനെയും കൂട്ടി വരണം. ഓക്കെ, എന്നാലേ പാട്ടിന് കുറച്ചും കൂടെ ഓക്കെ. ഏഞ്ചൽ, താങ്ക് യു സോ മച്ച്. നമുക്ക് നെക്സ്റ്റ് ലൈവില് കാണാം. ഓക്കെ ചേച്ചി, നമ്മളുടെ അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ കൂടെ ഉള്ളത് വളരെ വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. ഈ ഒരു കോവിഡിന്റെ ടൈമിൽ നമ്മൾ എല്ലാവരും യുനോ ഇത്രയും ഡോക്ടറെ പോലെ കാണുന്ന ഒരു ഒരാളാണ് ഡോക്ടർ പ്രേം. ഡോക്ടർ പ്രേംചന്ദ് ആണ് അടുത്തതായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. ആൻഡ് അതേപറ്റി പറയുകയാണെങ്കിൽ ചേച്ചി, ഹീസ് ഇൻ ബിറ്റ്വീൻ ഹിസ് ഡ്യൂട്ടി. ഡ്യൂട്ടി ടൈമിലാണ് അദ്ദേഹം. എന്നിട്ട് പോലും ഏതെങ്കിലും ഇമ്പോർട്ടൻറ്റ് സർജറി ചെയ്യുന്നതിന്റെ ഇടയിലായിരിക്കും നമ്മളുടെ ലൈഫ്. യൂഷ്വലി അങ്ങനെയൊക്കെ ആൾക്കാര് അത് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. ബട്ട് ഡോക്ടർ പ്രേം എന്ത് തടസ്സം ഉണ്ടെങ്കിലും ഹി വിൽ ബി ദയർ ഫോർ അവർ പ്രോഗ്രാം. സോ താങ്ക് യു സോ മച്ച് ഡോക്ടർ ഫോർ ജോയിനിങ് അസ്. ഡോക്ടർ, എനിക്ക് തോന്നുന്നു ഡോക്ടർ ഈ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് പാടാനുള്ള സൗകര്യം ഇല്ല, അതുകൊണ്ട് അദ്ദേഹം പാടിയത് ഓൾറെഡി റെക്കോർഡ് ആയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. സോ ഐ യു ക്യാൻ ഫസ്റ്റ് പാട്ട് കേട്ടിട്ട് സംസാരിച്ചാൽ മതിയോ, അതോ ഡോക്ടർ പ്രേമിന് പാട്ട് കേട്ടിട്ട് സംസാരിച്ചാൽ മതി? ഓക്കെ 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 ഡോക്ടർ. അപ്പൊ എല്ലാവരും പ്രേമ കൂടെ ഒന്ന് മ്യൂട്ട് ചെയ്യാമോ, എനിക്കറിയാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒന്ന് മ്യൂട്ട് ചെയ്താൽ നമുക്ക് ഡോക്ടറിന്റെ പാട്ട് കേട്ടിട്ട് വിളിക്കാം. യെസ്, സിയാദിക്ക. ഡിസംബർ 19 ശനിയാഴ്ച ഞാൻ വർക്കിലായിരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ നമ്മളുടെ സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വിഷമം വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യുകയാണ്. ഒരു കുടക്കീഴിൽ എന്ന സിനിമയ്ക്ക് വേണ്ടി കല്യാണി രാഗത്തിൽ ജോൺസൺ മാർ ഡയറക്റ്റ് ചെയ്ത് സുഹച്ചിൽ ഖാദർ രചിച്ച് ദാസേട്ടൻ പാടിയൊരു പാട്ടാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. Mm-hmm.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ കായലിൻ പ്രഭാത ഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ കായലിൻ ഷാരമേഘങ്ങൾ നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയദേ മമമോഹം നീ അറിഞ്ഞു അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ മൈനകൾ പദങ്ങൾ പാടുന്നു കൈതകൾ വിലാസമാടുന്നു മൈനകൾ പദങ്ങൾ പാടുന്നു കൈതകൾ വിലാസമാടുന്നു കനവെല്ലാം കതിരാകുവാനെന്നുമെൻ്റെ തുണയാകുവാൻ വരദേ അനുവാദം നീ തരില്ലേ അനുവാദം നീ തരില്ലേ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ Wow. Doctor, you're on mute. You're on mute. Thank you for listening. My pleasure. It's one of my favorite songs of Johnson Marsh, like millions of people. And I had the opportunity of actually working with Johnson Marsh on a reality show named Gandharva Sangeetam in Kairali TV. For almost one and a half years, I used to sit quite next to him. I've heard him speak, I've heard him sing, I've heard him describe how he composed all these songs.
And in fact, this is one of the very unique compositions of Jonathan Marshall in the Raga Kalyani, as you said. Is it pure Kalyani or? Is it pure Kalyani or Kalyani? Yeah. It is almost pure Kalyani. Jonathan Marshall never sticks to any rules. You know, he's the kind of, he likes to break rules and he never sticks to a particular raga. And it's because of his chord-based, you know, thought process also. He always introduces accidental notes and different, it'll always become Yaman Kalyani or it'll become some other touch note, you know. But in this particular song, it's like all Kalyani. And I don't know what happened to him. It must have been that particular phase in his life where he probably was so in love with Kalyani that he didn't want to mess up with the beauty of that raga. Ma'am, have you sung his songs? No, I've not had the opportunity to sing his songs, but yeah, I've of course sung his songs in front of him. Yes, yes. I've not worked as much in Malayalam as I did work in Telugu or Kannada or Tamil. You're absolutely right, yes. But it's kind of an irony that Malayalam feels so much like home, and I've been in reality shows in Malayalam channels forever. I think I saw you most in the Flowers TV program. That's TV, where you had, LA. Yeah, yeah. Yes, yes. And ee part, I'm really, really moved by your commitment to the singing and the music that you Thank seem you. To have. Thank you. Because I know it can be very, very difficult, especially during times of COVID when, you know, you're probably doing overtime and you don't get to come home as much. Yeah. But still, I think music is one beautiful thing. I remember that I had my admission in medical college. I came first in biology in my 12th standard, and I wanted to be a doctor. And my father wouldn't let me pursue MBBS because he said that if you did take up a career as a doctor, you can only, kind of save a certain number of people. But if you sang, you could heal millions of hearts, and that would be That's absolutely true. Absolutely true. Yeah, so and I guess it makes a lot of sense now, and especially when you're in the profession, any exacting profession like a doctor or, you know, any professional, I think music can be that factor which can root you back to your calm self and probably keep you from anxiety and several things that you can be probably, yes, much more efficient correct. In what you do. Yeah, music is my relaxation. Brilliant. I mean, in fact, I had two C-sections. I have two boys. I went through two pregnancies. Okay. And during both my pregnancies, I asked them to give me an epidural so that I could keep singing as I delivered. So Fantastic. I won't feel very nervous. So I sang through my delivery. So kind of I didn't feel a thing about, you know, and my recovery was pretty fast. In the second day, I was home with my child. So, you know, feel that music is such a healing, therapy kind of a thing. And so when you sang this, I mean, how long have you been singing? I mean, I'm curious. I padikan thodangiyitta only recently in the last couple of years. But college, like, for innate, but I only started learning Carnatic music. Ippa kazhinja rendu varshayitte ullu. So starter. Saksha, I think you have a very good ear because, you know, it's not, I always say SPB sir, you know, the great legendary sir used to tell me, you know, I should have learned like you know, but look at the way he sings any song, know. I think it has to do with your ability to hear details, and, you know, if you can hear them, you kind of sing anything that you hear, you know. So that's the kind of, I think you have a brilliant hearing because you have the song fully, you know, but like I would say, it's just the way you sing the sangatis, and at a certain age also, when the voice doesn't travel fast, you know, the sangatis don't happen faster. And even for professionals, you know, who have been singing all their life, you need to keep in touch with the exercises, the basic exercises, you know, especially Carnatic music gives you a lot of these exercises that, you know, that can help you mobilize the speed with which you sing when you sing. So, improvement vendor. അതിലെ കുറച്ച് സംഗതികൾ മാത്രമാണ് എനിക്ക് തോന്നിയത് ബിക്കോസ് ശ്രുതിന്റെ കാര്യം വളരെ ടൈറ്റ് ആണ്. യു ആർ വെരി സ്ട്രോങ് വിത്ത് യുവർ ശ്രുതി ആൻഡ് ടെംപോ, യു നോ, ആ ലയം ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ലാസ്റ്റ് സംഗതി പാടിയല്ലേ, ഒരു ലാസ്റ്റ് ലൈൻ, അത് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് പാടാം. അത് അത് ഏത് നോട്ടാണെന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ യു വിൽ ബി ഏബിൾ ടു ഡെഫിനറ്റ്ലി നെയിൽ ഇറ്റ്. ഇറ്റ്സ് നോട്ട് ദാറ്റ് യു നോ. സോ ദാറ്റ് പ്രോബബ്ലി സിൻസ് യു ആർ നൗ വിത്ത് ടീച്ചേഴ്സ്, യു കെൻ ആസ്ക് ദം ടു, യു നോ, ദേ കെൻ ലിസൺ ടു യു ആൻഡ് ഗിവ് യു ദ ഫീഡ്ബാക്ക്, ബിക്കോസ് യു ഹാവ് ദ പൊട്ടൻഷ്യൽ ടു ജസ്റ്റ് യു നോ, ഇഫ് യു ആർ ടോട്ട് യു വിൽ ബി ഏബിൾ ടു റിപ്പീറ്റ് ഇറ്റ് കറക്റ്റ്ലി, യു നോ. സോ ഐ ജസ്റ്റ് ഫെൽറ്റ് ആൻഡ് ഐ എം റിയലി ഇൻസ്പയർഡ് ബൈ യുർ വാണ്ടിങ് ടു ലേൺ, ബിക്കോസ് ഐ ഓൾവേസ് ഫീൽ ദാറ്റ് ദേർ ഇസ് നോ ഏജ് ടു ലേൺ, യു നോ. ആൻഡ് ലേണിംഗ്, ഐ തിങ്ക് എവറി പ്രൊഫഷണൽ മ്യൂസിഷ്യൻ ഓൾസോ at some point in time they stop because music becomes like their profession and they start making money, and you know, you don't need to do much, you know, if you're lucky enough you keep singing even if you're not practicing. And I think, but for a true musician who does music for his passion, learning is a very non-negotiable thing. Every day can be a small thing, but I listen to something new, and you know, every contestant who sings teaches me something small or something Thank new you. And you know, and as you keep assimilating these new things, your mind is always fresh, and you know that the music is a big ocean and you can endlessly learn. So I Thank just think that you inspire me to do that more. Yes, and I really wish you keep doing this. Yes, thank you so much. You're welcome. Okay, I'm logging off now. Thank you. Yes. Good day, doctor. Thank you so much. Appo nammude next live la kaana. Okay, I think he is so humble. Adeham last la evadeyana correct cheyanda ennokke chodikkunu, and I think adu velli humility de velli oru symbol thanneyana. And also njan cheechi paranja oru karyam njan ingane chindikkayirunnu, when you know 12th kaiyittu biology il ithrayum nalla marks undayittum your father wanted you to pursue you know singing career. ഇപ്പൊ ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഏതൊരു അച്ഛനാണെങ്കിലും അല്ലേ, അവർ ദേ വോണ്ട് ദയർ യുനോ സൺ ഓർ ഡോട്ടർ ടു ടേക്ക് അപ്പ് കരിയർ ഇൻ മെഡിസിൻ ഓർ MBBS. പക്ഷേ ഐ തിങ്ക് ഓൾ ദ ക്രെഡിറ്റ് ഗോസ് ടു യുവർ ഡാഡ്. അപ്പൊ അന്ന് അച്ഛൻ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, MBBSന് പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഗായിക ഞങ്ങൾക്ക് കിട്ടില്ലായിരുന്നു അല്ലേ? തീർച്ചയായിട്ടും. ഐ മീൻ യു നോ, ബിക്കോസ് യു കാൻ ബി ദ മാസ്റ്റർ ഓഫ് എവറിഥിങ്, യു കാൻ യു നോ, ആൻഡ് you can only master, even one thing is very difficult to master in one lifetime. Appo yes, music requires that commitment, and you know, yes, it's true, but I just feel that every parent should be aware of what their children are, because you know, everybody doesn't need to be a doctor or an engineer, you know, they might have special skills, they might be very good at doing certain things, you know, and probably they need to choose that for a career, and they will do very well, because when you choose something that you love to do, it is never work, you know no matter I can be singing for like 12 hours or I can be working on a you know reality show for like 13 14 hours straight, but it never feels like work because I love what I do. So I think parents have to open up their minds and not go by what they grew up, you know, those values. It's important, but you have to see what your child is good at and let them be themselves so they can blossom in life better. Yeah. Thank you so much, Heshi. ഇത് നമ്മളുടെ മ്യൂസിക്കുമായിട്ട് അധികം ബന്ധമില്ലെങ്കിലും, ഇഫ് യു നോ ദേർ ആർ പേരൻസ് വാച്ചിങ് ദിസ് പ്രോഗ്രാം, നമ്മുടെ കുട്ടികളുടെ പേരൻസ് അല്ലാതെ ഒരുപാട് പേരൻസ് നമ്മളുടെ ഈ പ്രോഗ്രാം ഫേസ്ബുക്ക് ലൈവിലൂടെ കാണുന്നുണ്ട്. ഐ തിങ്ക് ചേച്ചി പറഞ്ഞത് ഇറ്റ്സ് എ ബ്രില്ലിയന്റ് മെസ്സേജ് ടു ഓൾ ദ ഇന്ത്യൻ പേരൻസ് ഐ മസ്റ്റ് സേ, ബിക്കോസ് ആസ് പെർ ദ ഇന്ത്യൻ കസ്റ്റം ഐ മീൻ ട്രഡീഷൻ ഒക്കെ നമുക്ക് എഞ്ചിനീയർ ഡോക്ടർ ആണ് ഒരു അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്, ബട്ട് ദേർ ആർ ലോട്ട്സ് ആൻഡ് ലോട്ട്സ് ഓഫ് തിങ്സ് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ചും ഈ ഒരു ജനറേഷനല്ലേ ചേച്ചി, എന്തൊക്കെ കാര്യങ്ങളിൽ അവർ കൊച്ചിലേ തൊട്ടേ വരെ സ്കിൽഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്. സോ അതൊരു കരിയർ ആയിട്ട് തിരഞ്ഞെടുക്കാൻ ഡെഫിനറ്റ്ലി ചേച്ചിയുടെ ഫാദർ അന്ന് ചേച്ചിയുടെ ഇഷ്ടത്തിന് സപ്പോർട്ട് ചെയ്തു. അനുരാധ എന്ന് പറയുന്ന ഒരു ഗായികയെ നമുക്ക് തന്നെ കിട്ടിയത്. സോ അതുപോലത്തെ ഏതെങ്കിലും ഒരു ടാലന്റ് നമ്മുടെ ഈ ഒരു ജനറേഷനിലും ഒളിച്ചിരിപ്പുണ്ടായിരിക്കും, നാളത്തെ ഒരു അനുരാധ, നാളത്തെ ഒരു MG ശ്രീകുമാർ, നാളത്തെ ഒരു KS ചിത്ര. സോ നിങ്ങളുടെ പേരൻസിന്റെ പിയർ പ്രഷർ കാരണം അങ്ങനത്തെ ടാലൻസ് വരാതെ ഇരിക്കേണ്ട ആ ഒരു അവസ്ഥ ഉണ്ടാവാതെ അതിനെ എങ്ങനെയെങ്കിലും ആ ഒരു ടാലന്റിനെ പ്രോസ്പർ ചെയ്തെടുക്കാൻ പേരൻസ് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ അടുത്ത സ്റ്റുഡന്റിലേക്ക് പോവുകയാണ് ചേച്ചി. നെക്സ്റ്റ് വി ഹാവ് മിസ്റ്റർ ബിജു യോഹനാൻ ഫ്രം UK. ബിജു ചേട്ടാ. Okay. Hello there. All the best.
Thank you. അല്ല ആദ്യത്തെ പിന്നെ അല്ലെങ്കിൽ കിട്ടുന്നില്ലല്ലോ. Maybe his connection is Wi-Fi connection something. അവിടെ വൈഫൈ കണക്ഷൻ ഓക്കെ ആണോ? ബിജുചേട്ടാ ഒരു കുറച്ച് നെർവസ് ആണെങ്കിൽ നമുക്ക് അടുത്ത ആളിലേക്ക് പോയിട്ട് ഇഷ്യൂസ് അങ്ങനെ അത് കാരണം ഉണ്ടെങ്കിൽ വി ക്യാൻ വെയിറ്റ്. നമുക്ക് അടുത്ത ആളിലേക്ക് പോയിട്ട് അല്ല ഐ ഓൺ വൈഫൈ ആണോ? ഇപ്പൊ വൈഫൈയിലാണ്. വൈഫൈ ഉണ്ട്, ഞാൻ മൊബൈലിലാണ് ഇത് നെറ്റ്. വൈഫൈയിലാണ് ഇത് ലാപ്ടോപ്പ് ഉള്ളത്. ആ വൈഫൈയിൽ കണക്ട് ചെയ്താൽ ഈ പ്രശ്നം വരുന്നില്ല കൂടുതൽ. സ്ട്രോങ് വൈഫൈ എന്തെങ്കിലും ഫൈബർ നെറ്റ് എന്തെങ്കിലും ഉണ്ടോ കണക്ഷൻ? അത് ബെറ്റർ ആയിരിക്കും. ട്രൈ ചെയ്യാം. ആ ട്രൈ ചെയ്യാം. ഓക്കേ, അത് നോക്കാം. Thank you.
എന്താ പറയാ ബിജു, യു ഹാവ് എ ബ്യൂട്ടിഫുൾ എക്സ്പ്രസീവ് വോയിസ് ആണ്. എനിക്ക് ഇത് അഫ്കോഴ്സ് ഈ പാട്ട് പാടിയത് നമ്മുടെ ശ്രീകുട്ടൻ ശ്രീയേട്ടൻ വളരെ ഐ തിങ്ക് ഏർലി സ്റ്റേജസ് അല്ലേ, ഏർലി പ്ലേ ബാക്ക് ഇൻ സിംഗിങ് ആ സമയത്തിൽ പാടിയ പാട്ടെന്നാണെന്ന് തോന്നുന്നു എനിക്ക്. അതിന്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ട് അതിൽ, ശ്രീയേട്ടന്റെ വോയിസിൽ. ബട്ട് ഐ ലവ് യുവർ വോയിസ്, ഇറ്റ്സ് എ വെരി എക്സ്പ്രസീവ് വോയിസ്. അതിലൊരു നല്ല ഫീൽ, ഇൻബിൽറ്റ് ഫീൽ യു ഹാവ് ഇൻ ദ വോയിസ്. പക്ഷെ ഇത് ഈ പാട്ട് ഏത് രാഗം ബേസ് എന്ന് അറിയാമോ? ക്ലാസിക്കൽ പഠിക്കാറുണ്ടോ? ആ നീലാംബരി അല്ലേ. ആ എനിക്ക് തോന്നി നീലാംബരി എന്ന് നമ്മൾ പറയുമ്പോ ഇത് കേട്ടിട്ടുണ്ടോ? നീലാംബരിയിലെ വളരെ പോപ്പുലർ തരംഗം ഒന്നുണ്ട് നീലാംബരി രാഗത്തില്. മാമവ മാധവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദോ കുല കൃഷ്ണ മാമവ മാധവ, അങ്ങനെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ നീ അതൊരു പാട്ട് പഠിച്ചാൽ തന്നെ നീലാംബറിലെ ഏത് പാട്ട് പഠിച്ചാലും അതിന്റെ ഒരു ഒരു ഫിക്സ്ഡ് ഫോർമാറ്റ് ആണ് ആ രാഗത്തിന്റെ. താരര താര താരേ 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 കൃഷ്ണ, അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇങ്ങനെ രാഗം ബേസ് എസ്പെഷ്യലി പ്രത്യേകിച്ച് നീലാംബരി അങ്ങനെ ഒരു ഒരു വളരെ ഭക്തി രാഗം നമ്മൾ കൊണ്ട് പാടുമ്പോ ആ പാട്ടിന് ആ രാഗത്തിന്റെ പരിചയം കുറച്ചുകൂടി നമുക്ക് കിട്ടിയ ഈ പാട്ടൊന്ന് ആ സംഗതികളൊന്ന് ഭംഗിയാക്കാന്ന് എനിക്ക് തോന്നി. ബിക്കോസ് ചരണത്തിന് പഠിച്ചിട്ടില്ല, അത് മനസ്സിലായി എനിക്ക്. ബിക്കോസ് ആദ്യം അല്ലേ കിലുകിൽ പമ്പരം സരഗമാനസം, ആ സംഗതിയെല്ലാം വളരെ ടിപ്പിക്കൽ നീലാംബരിന്റെ ഒരു ഗമകമാണ്. പിന്നെ ആ ഒരു ലോങ് മീൻഡ് പോലെ വരുന്ന ഗമകമൊക്കെ
അപ്പോ ആ നീലാംബരി രാഗത്തിന്റെ പരിചയം കുറച്ച് കിട്ടിയ ഈ പാട്ട് എസ്പെഷ്യലി ഇത് സംഗതികള് ഭംഗിയാക്കാന്ന് എനിക്ക് തോന്നി. അത് അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. പക്ഷെ സ്ട്രെയിറ്റ് നോട്ട് പ്രാക്ടീസ്, പിന്നെ അനുപലവിന്റെ തുടക്കം ഉണ്ടല്ലോ, ഒന്ന് ഒന്ന് എടുക്കാമോ, അല്ലെങ്കിൽ ചരണം ഏതെങ്കിലും. സോറി, എനിക്ക് ഇച്ചിരി തൊണ്ട ഇച്ചിരി പ്രശ്നമാണ്. അത് തന്നെ അതല്ലേ അതെടുക്കുന്നതല്ലേ. അപ്പോ നമ്മള് ഒരു നോട്ട് ചിന്തിക്കുമ്പോ തന്നെ നമ്മുടെ വോയിസിൽ അത് കിട്ടണം അല്ലെ. ചിലപ്പോ ദാറ്റ് ഇസ് ദി മാർക്ക് ഓഫ് ഗെറ്റിംഗ് ബെറ്റർ അറ്റ് സംതിങ്. അല്ലേ, സോ വെൻ യു സിംഗ് ഒരു നോട്ട്, ഇപ്പൊ സാ പാ, അപ്പോ ഒരു രാഗത്തിന്റെ ഒരു സസ്റ്റെയിൻ നോട്ട്സ് കുറച്ചൊന്ന് പ്രാക്ടീസ്. വെൻ യു തിങ്ക് അബൌട്ട് എ നോട്ട്, അത് അത് ഒരു പ്രാവശ്യം യു തിങ്ക് അബൌട്ട് ഇറ്റ് ഇൻ ദ മൈൻഡ് ആൻഡ് യു ട്രൈ ടു സിംഗ് ഇറ്റ് ഇമീഡിയറ്റ്ലി, അത് യു ഹാവ് ടു ബി ബാങ് ഓൺ ദ നോട്ട്. സോ വിതൗട്ട് എനി ഒരു എന്താണ് അങ്ങനെ ഒരു പുല്ലിംഗ് ഇല്ലാതെ ബാങ് ഓൺ ഓൺ എവറി നോട്ട്. അപ്പൊ നമുക്ക് ഒരു നോട്ട് നമ്മൾക്ക് പാടണമെങ്കിൽ ഒരു പേടി വരുന്നില്ല. ഇഫ് യു പ്രാക്ടീസ് ലൈക്ക് ദാറ്റ്, യു തിങ്ക് അബൌട്ട് എ നോട്ട് ആൻഡ് ഇമീഡിയറ്റ്ലി ട്രൈ ഹിറ്റിംഗ് ദ നോട്ട് സ്ട്രേറ്റ്, ഒന്നും ഗമക്കം ഇല്ലാതെ. എപ്പോഴും ഇത് പ്ലേ ബാക്ക് സിംഗേഴ്സ് പല പ്രൊഫഷണൽസ് ചെയ്യുന്നത് ഒരു നോട്ടിനെ വലിച്ചെഴുക്കും, താഴെ നിന്ന് വലിച്ചെഴുക്കും. അപ്പോ ഈ ഡയറക്റ്റ് ആയിട്ട് ഹിറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത് വളരെ അത് വളരെ സേഫാ. സോ നമുക്ക് ഇങ്ങനെ കുറച്ചൊന്ന് സ്ട്രെയിറ്റ് നോട്ട്, യു ട്രൈ പ്രാക്ടീസിങ് ബാങ് ഓൺ ഹിറ്റിംഗ് നോട്ട്സ്. ഒരു ഒരു നോട്ട് ചിന്തിച്ചാൽ അത് ഇമീഡിയറ്റ്ലി ആ നോട്ട് ഡയറക്റ്റ് ആയിട്ട് ഹിറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ ഐ ഫീൽ യുവർ ശ്രുതി സെൻസ് will improve a lot and that will help you sing the song better nu enikku thoni. Appo Biju adu mathram onnu cheyidakkolla padikkan njan cheruppathile korchu padichirunnu adu kaniṭṭu njan onnu start cheyidirunnu adu pinne ippo onnu break aayi miss time inde oru prashnam undu adu kulappilla pakshe see practice nammal cheyyunnathu it doesn't have to be for half an hour and 1 hour, even 10 minutes nammada full focus odu nammal oru kaaryam cheyda it will be very very helpful. So I always tell people, don't tell me you don't have the time. You know, you just make that 10 minutes time for something you love. If you do, if you can't make time for somebody whom you love or something that you love, then you really don't love them or you don't love it. So I think it's very important that you make that 10 minutes whenever possible to practice these basics, and that will help you. ee voice crack avade namukku എങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്നുള്ള കുറച്ചൊന്ന്. വോയിസ് ക്രാക്ക് ആവുന്നത് ഇറ്റ് കെൻ ബി ഫിസിയോളജിക്കൽ ഓർ ഇറ്റ് കെൻ ബി ബിക്കോസ് ഫിസിയോളജിക്കൽ ഞാൻ പറയുമ്പോ വോക്കൽ കോഡ്സിൽ ചിലപ്പോ എന്തെങ്കിലും ദേർ മൈറ്റ് ബി എ പ്രോബ്ലം വിത്ത് ദ വോക്കൽ കോഡ്സ്. സർട്ടൻ റേഞ്ചസ് യു മൈറ്റ് ഹാവ് ഗെറ്റ് എ സ്ക്രാച്ച് ബിക്കോസ് ദേർ ഇസ് എ സ്ട്രെയിൻ. യു വോണ്ട് ടു ചെക്ക് ദാറ്റ് ഔട്ട് ആൻഡ് റൂൾ ഔട്ട് ദാറ്റ് പോസിബിലിറ്റി ബൈ ഗോയിങ് ടു എൻ ഇ എൻ ടി. ഒരു ഇ എൻ ടി എടുത്ത് പോയി ഒന്ന് വോയിസ് വോക്കൽ കോഡ്സിനെ കാണിച്ച് ഫിസിയോളജിക്കൽ ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ഫസ്റ്റ് ഒന്ന് യു ഹാവ് ടു ഫൈൻഡ് ഔട്ട്. ഇപ്പൊ അത് ക്ലിയർ ആയെങ്കിൽ പിന്നെ ഇറ്റ് മീൻസ് ദാറ്റ് പാടുന്ന റേഞ്ച് അല്ലേ, നമ്മൾ പാട്ട് പാടുന്ന റേഞ്ച് ചിലപ്പോ കുറച്ച് ഒന്ന് താഴെ പാടിയാലോ ഇറ്റ് മൈറ്റ് ഗെറ്റ് ബെറ്റർ. ആൻഡ് മറ്റേ കാര്യം നമ്മുടെ ബ്രീതിങ് ആണ്. നമ്മൾ ഇപ്പൊ കറക്റ്റ് ആയിട്ട് ബ്രത്ത് എടുക്കില്ലെങ്കിൽ, ബ്രത്ത് ഇൻ ദ സെൻസ് ഏത് നമ്മൾ ഹെഡ് വോയിസ് എന്ന് പറയും, ഇത് വെസ്റ്റേൺ മ്യൂസിക്കിൽ കൂടുതൽ അതിന്റെ അണ്ടർസ്റ്റാൻഡിങ് കൂടുതലാണ്. ഇത് എല്ലാരും ഇവിടെ തുറന്നു പാടി തുറന്നു പാടെന്ന് പറയും, തുറന്നു പാടിയാ ഇവിടെ പോവും എല്ലാം ചിലപ്പോ. അത് അങ്ങനെയല്ല. യുവർ വോയിസ് നമ്മളിത് നാഭി ഹൃദ് കണ്ഠ രസനന ത്യാഗരാജ പറയുന്നല്ലേ, സോ യു ആക്ച്വലി യൂസ് ദ ബ്രീതിങ് ഫ്രം യുവർ സ്റ്റമക്, ഫ്രം യുവർ ചെസ്റ്റ്, ഫ്രം യുവർ ദ ബാക്ക് ഓഫ് ദ ഹെഡ് ആൻഡ് ദ ടോപ്പ് ഓഫ് ദ ഹെഡ്. സോ വെൻ യു ആർ സിംഗിങ് ഹൈ നോട്ട്സ് യു ആർ സപ്പോസ് ടു ടിപ്പിക്കലി ബ്രീത് ഫ്രം യുവർ ദ ബാക്ക് സൈഡ് ഓഫ് യുവർ ഹെഡ് ആൻഡ് സർട്ടൻ ദീസ് പോർഷൻസ്. അങ്ങനെ പാടുമ്പോൾ ഇത് നാച്ചുറൽ ആയിട്ട് കിട്ടിയാൽ യു വിൽ നോട്ട് ഹേർട്ട് യുവർ വോയിസ്. ബട്ട് ഇഫ് യു ആർ നോട്ട് യൂസിംഗ് ദ കറക്റ്റ് റെസൊണൻസ് then you will be hurting your voice. You will be singing everything from here, all the high notes, and that will hurt your voice. So anganeengile oru western voice teacher odu a very professional or somebody who is very well trained avarodu poi on choikane njan correct aayittu breathing cheyyunnu ee high notes paadumbo njan evide irunnaanu paadunnathu appo avar adu correct aakki tharu. So you can do any of these three and fix your voice problem. And some of the one basic problem could be you're not drinking water, because nammude ee vocal cords they're very sensitive, so you have to keep them hydrated.
So you need to keep drinking at least sips of water every now and then so that you don't, it's not dry, and when you sing, when your voice is dry, it could crack. That is one of the basic reasons why it could crack. Manasilayo? ചേച്ചിയുടെ പാട്ടുകളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു കഴിഞ്ഞിട്ട് ഒരു രണ്ട് ലൈന് ആടാട്ര നാക്ക് മുഖ എന്നുള്ള പാട്ടൊക്കെ പാടുന്നു. പിന്നീട് ഞാൻ പാടിയില്ലല്ലോ ആ പാട്ട്, അത് ഞാൻ പാടിയ പാട്ടില്ല. എന്നാലും അഡ്രാഡ്ര നാക്ക് മുഖ നാക്ക് മുഖ നാക്ക് മുഖ നാക്ക് മുഖ നാക്ക് മുഖ, അതെ അയ്യോ അത് എനിക്ക് അതിന് പോയി ബാക്കി വാക്കുകളെ. അത് ശരി, അതിന് വാക്കുകൾ എന്റെ കയ്യിൽ ഇല്ല, എന്നാലും അതൊന്നും മാത്രം ഞാൻ ഓർമ്മയുണ്ട്. അപ്പൊ താങ്ക് യു സോ മച്ച് വിജയ് ചേട്ടാ. നമുക്ക് ആദ്യം കുറച്ച് പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒന്ന് ടെൻസ്ഡ് ആയിപ്പോ എന്ത് പറ്റിയെന്ന് അറിയാൻ. വിജയ് ചേട്ടാ രണ്ടു പ്രാവശ്യം എനിക്ക് ഞാൻ മൊബൈലിലായിരുന്നു പ്ലേ ചെയ്ത മ്യൂസിക് ഇതായിപ്പോയി. സാറിയല്ല, എന്തായാലും മൂന്നാമത്തെ ഇതില് ഒന്നില് ശരിയായില്ലെങ്കിൽ മൂന്നാമത്തെ അടിപൊളിയായില്ല. സോറി കേട്ടോ, എല്ലാരും ക്ഷമിക്കണം. നമുക്ക് ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യം, സ്റ്റേജ് ഷോ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇത് ഓൺലൈൻ എന്ന് പറയുമ്പോ നമ്മളെല്ലാരും ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇരിക്കുന്നവരാണ് നമ്മൾ എല്ലാരും ഇന്ന് ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിവേ, പാട്ട് ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഗംഭീരമായിട്ടുണ്ട്. മോളോടും സ്പെഷ്യൽ താങ്ക്സ് ബെത്തനിയോടും പറഞ്ഞേക്കാം. അപ്പൊ നമ്മളുടെ അടുത്ത ലൈവില് നമുക്ക് കാണാം. ഓക്കെ വിജയചേട്ടാ. ഓക്കെ, അപ്പം വിജയചേട്ടന്റെ ടീച്ചർ, ഇപ്പം ഞാൻ വിജയചേട്ടന് മാത്രമല്ല എല്ലാരോടും, നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ പ്രോഗ്രാം കാണുമല്ലോ, അപ്പൊ ആ കറക്ഷൻസ് ഒക്കെ നിങ്ങളുടെ അടുത്ത ക്ലാസ്സിൽ പോകുമ്പോൾ ചേച്ചി പറഞ്ഞ കറക്ഷൻസ് ഒക്കെ ടീച്ചേഴ്സിനോട് പറയുക. ഓക്കെ ഓക്കെ, ശരി വിജയചേട്ടാ, താങ്ക് യു സോ മച്ച്. ഓക്കെ, ഇനി ചേച്ചി നമുക്ക് രണ്ട് സിസ്റ്റേഴ്സ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അവരെ എപ്പോഴും അവർ ഒരുമിച്ചാണെന്ന് തോന്നുന്നു, എനിക്ക് ചോദിക്കണമെന്നുണ്ട്. കണ്ടിട്ട് ട്വിൻസ് ആണെന്ന് തോന്നുന്നില്ല, പക്ഷെ രണ്ടുപേരും ഒരേ ഏജ് ആണെന്ന് തോന്നുന്നു. ലിയോൺ ആൻഡ് റെയ്ന, നിങ്ങൾ ട്വിൻസ് ആണോ? ഹലോ, ട്വിൻസ് ആണോ? അല്ലല്ലോ. അല്ല അല്ല, സെയിം ഏജ് ആണോ? അല്ല. ഞാൻ ഐ എം വെരി വെരി സോറി. ഇനി സെയിം ഏജ് എങ്ങനെ പറ്റും? ഇഫ് യു ആർ നോട്ട് ട്വിൻസ് അവർ എങ്ങനെ സെയിം ഏജ് ആവും? ഓക്കെ, മൈ ബാഡ്, ദൈവമേ ഇനി ഇതെല്ലാം കൂടെ കണ്ടു. പക്ഷേ ഇനോ, അപ്പൊ നിങ്ങൾ തമ്മിൽ എത്ര ഏജിന്റെ ഡിഫറൻസ് ഉണ്ട്? ഞാൻ 13 ആ, ഞാൻ 10. ഓ ഡിയർ. നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ? നിങ്ങൾ സിസ്റ്റർ, നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണോ? ആണ്. ഭയങ്കര സിസ്റ്റർഹുഡിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നുന്നു. എപ്പോഴും ചേച്ചി ഒരുമിച്ചാണ് വരുന്നത് നമ്മുടെ ലൈവിൽ എല്ലാം തന്നെ. ഓക്കെ, അപ്പൊ ഇതിൽ ആരാ രണ്ടുപേരും പാടുന്നുണ്ടല്ലേ? ഉണ്ട്. ആരാ ആദ്യം പാടുന്നത്? റെയ്ന. റെയ്ന, ഓക്കെ ചേച്ചി. അപ്പൊ നമുക്ക് റെയ്നയുടെ പാട്ട് ആദ്യം കേൾക്കാം, അതിനുശേഷം നമുക്ക് റെയ്നയുടെ സിസ്റ്റർ വിളിച്ചു. ചെത്തിനൊരു തുള്ളി കവന്നു തരാം.
Beautiful, delicate voice. It's like as thin and delicate as you. Do you eat at all? Yeah. You do? Yeah. Yeah. What do you eat? The air. What do you eat well though? Yeah. Is it your genetic structure that you are like made like a matchbox now? Really thin. Yeah. Leona, is it true that she eats? Yeah. Yeah. Okay. I mean, you have such a beautiful voice. It's a very delicate voice. It has a certain husk in it, which you know, even if you don't mean to do a expression on a particular word, it still comes out very beautifully. Those are the, you know, mark of beautiful, different kinds of unique voices. So I love the way your voice, it's perfect for the song. It's a duet song, isn't it? Yeah. Yeah, why did you choose a duet? I mean, it would sometimes be easier to sing a solo, right? I like because you love this song. Yes, I love the song too. It's very pretty, and you know, I love Meera Jasmine in the song. She's so cute in this. And yes, I think you know. But the trickiest part of singing a duet is because duets are melodies that are made for two people to sing, right? Yeah. So typically, the music director has longer lines for you to sing. Because he's not expecting you to sing the next line. He's expecting the female or the male to pick up the, you know, the penalty, every alternate line, right? Yeah. So what happens in a duet is that the lines may be a little longer, so you may not be able to hold your breath for so long. Or you might be able to complete that line, but if you have to pick up the next line, then you don't have enough breath, right? Yeah. So that was what was happening with you in this song, that you're able to sing the whole line, but you have to have a fresh breath for the next line. So what happens is, because if you try to take a breath when you finish, then you the last part of the that line kind of is a little incomplete. You're not able to complete it fully, so it kind of gets cut. Yeah. Yeah. Like when you were singing that is also because I think you can breathe better
But when you finish a third line, sometimes I feel you're not completing every line fully. And the last, especially in the Anupallavi and Charanam, the last phrase, you know, adale phrase, yeah. When you sang it in the Charanam, it was better. But in the Anupallavi, I just felt that you're probably not 100% sure as to what is exactly happening. That is the actual swara of it, yeah? So I felt if somebody could point it out for you, you can probably nail it better. Yeah, will you ask your teacher to tell you what exactly is happening there so you'll be able to sing? Can you sing that for me once, if you don't mind? പിന്നെയും എന്റെ കിണക്കളെയും അമ്മ കൊടുത്തു കൊടുത്തു മയർക്കിയാണ് തുക Now this is a very long line for you, isn't it? Now you are not able to breathe so much because your lungs are probably very small. Yeah. So one thing that you can really do to improve your breath is do you play any games? Do you do any physical activity at all? Yeah. What do you do? Play football. You play football. That's awesome. Which is your favorite? Is it Man City or Man U or what are you a supporter of? Manchester United. Ah, oh dear, really? Well, I love Man City. But don't worry, I'm not going to take it out on you because I like Man City, okay? Never mind. But yes, if you play football, then you must be pretty much running between the two goals, right? Yeah. That's a lot of running to do. I just feel that any cardio activity that can improve your singing, your breath, and maybe you can learn to do a little bit of yoga with yoga breathing exercises like pranayama. Yeah? Yes. Pranayama is about being able to breathe and retain breath in your lungs and release it very slowly. It's a practice that they teach you how to breathe, how to inhale, how to hold, how to exhale. And you know, when you exhale almost double or quadruple number of times that you inhale, you know, that's kind of... So if you're inhaling for 4 counts, they kind of train you to exhale for 16 counts. Now that's a long time to hold the breath, right? Yeah. Now, I think that would do wonders to your singing. You need a little bit more of breath management. Your voice is very beautiful. And then getting the details, you're only 10 years old. But if your teacher helps you understand what it is, you'll just crack it. Yeah? You're really smart. Thank you. You're all the best. You have any questions for me? What is your newest song? Ah, my newest song. I did sing one yesterday for a Tamil movie, but I sang a Malayalam song which I really loved. It was composed by Sunath Shankar for a movie named Setu, which is probably releasing on OTT platforms end of December or January. It was a cute song. Nattu maavin kumbatte naalumaana erinjittu naattu vazhiyile naadan kadaiyile theenilaadhe ninjittu choolamadichu paattum paadi pallikoodam pogenam poi varuvodam padivaade charaade ammeyukkuvaanammayunde. I forget the lyrics of the rest of it, but I love this song. This is probably I thought it was a very beautiful melody and very naadan kind of feel, but I loved it. Did you like it? Yeah, I like it. Right. Thank you so much. Thank you. Thank you, Reina. All the best, Reina. And eat well, okay? Okay. So we'll move on to Leona now. Yeah. Okay, yeah. Aliana singing the classic Poondain Aruvi.
Classic, and it's a really old classic, and Devarajan Masha and Vailash sir's beautiful lyrics on this song. And it's such a, because when I saw this song, I said, who really selected this one? You know, it's a classic sung by Sushila Amma, right? Yeah. Do you learn Western music? Yeah. You do. For how long have you been learning Western music? 1.5 months. Okay. 1.5 months. Okay. Are you now doing exercises with voices? I mean, are you going up and down the scale? And yeah. Yes. Okay. What I would like you to tell your Western voice teacher is that you're using too much of your head voice, that, you know, even when you sing, that it's in your head. It seems like it's almost like a falsetto, but it's not a falsetto. You're singing the way you kind of comes naturally to sing, but your high notes, it's using too much of your head resonance. There is no chest. There's no core chest sound coming from your voice. Yeah, especially even now I'm singing all from my head voice, okay, but it doesn't sound very thin and feeble, right? Yeah. So you need to get a little solidity with your head voice and your head resonance. Okay. Will you tell your voice teacher that you need to strengthen your head voice so that you sound a little bit more loud and of that? You don't have to be really loud, but it needs to have a little core to it. Otherwise, it will sound like a false voice. Yeah. Okay. That's the most thing that you need to fix with your voice. And once you figure that out, you have a lovely voice and it'll all fall in place. And the other thing I thought is, of course, when you sing a traditional, you know, a very old yesteryear song, like Sushila Amma has a typical way of singing all these details. Yeah, when you sing
namakore moham, that detailing is there, no? Namakore prayam, namakore daham. You know that whatever I sang, that sangati? Yeah. You did it very plain and simple, which sounded beautiful. But then if you want to get a little bit more professional about how you sing, then you will have to get those details. And if you are not able to listen to them and sing it, you find whichever teacher is helping you, you ask them to decode it in terms of what the notation is and help you with that, and then you'll be able to do it. Okay. Yeah? Hmm. All right, Leona. Anything you have questions to ask me? Or... How did you start your career? How did I start my career? My mom used to sing in the films, and she also sang classical. And so my mom used to tell me that I started singing even before I spoke. So probably I sang when I was 1.5 or 2. And then it was natural for me to start learning music because my mom used to learn and mom was singing all the time. And they put me under a voice teacher. I mean, I was learning from my gurus, Thanjavur S. Kalyanaraman sir, from the age of 6. I used to go and stay in his house on a Friday, Saturday, Sunday. And by the age of 12, I did my arangetram and I was performing concerts in Carnatic and Hindustani. My Hindustani Guruji is Pandit Manik Bua Thakur Das. I used to go to Bombay for all of my summer vacations and learn Hindustani classical also. Even though there was no online sites like this, and I managed to go, and they were very generous with how they shared their knowledge with me. And I started performing at the age of 12, and I never thought I would sing for the movies. I didn't even dream in the vaguest of my dreams. But when I went to the US to do my master's in world music and got back, I was called to sing for the movie Bombay by Rahman sir. And then the rest is history. I kept singing for a lot of movies. And I also managed my classical career. I sing with my husband, Sri Ram Parashuram, Dr. Sri Ram Parashuram. So that's how, yeah. Thank you. You're welcome. Thank you so much, Liana. Chechi, I must say that your life is dedicated to music, LA, since very childhood, you know. Yes, I guess. Other than music, what keeps you on? What keeps me on? Like, yeah, music in a pola than ishtola, passionate atla, what else is there? I love all art forms. I learned Bharatanatyam for a while, and I do painting, I do oil on canvas, I do watercolors, I do charcoals, and anything to do with art, I love. And not just that, but I just like also cleaning up, you know. Friends kaanarundo aarengilum. Anybody of you who watch Friends, the sitcom Friends from the US? Yeah, yeah. I don't think the kids are all familiar. The UK kids are. The US very familiar. Yeah, okay, no, because if they don't... Yeah, yeah. I love keeping the place that I live very organized and clean. So okay. I don't know. I'm quite a Monica in that. I'm kind of I like cleaning my house up and keeping it. Yeah. Oh my God, Shishi, you're such a superstar. Like, I don't know. You're very humble. It's been a blessing for all of us to share some time with you, Chechi. We really feel like you're a very down-to-earth person. Thank you. Okay, let's keep the show going. Namukku ini paadan nammude students unda. Thank you so much, Leona and Reina, for your... Okay, ippa tuition unda, appo njangal leave cheyan pova. Okay, share. Yeah, okay. Thank you. Bye, guys. All the best. Thank you. Okay. Bye. All right. Ini, we have Shane Thomas. He's from UK. So, Shane, go ahead. Shane, not low alone, no? Hello. UK. UK. Okay, fine. தானே பூவின் மோ
ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ, ഗേൾസ് ഫാൻസ് ഒരുപാടുള്ള ആളാണ് ഷെയ്ൻ. നമുക്ക് യു കെയിൽ ഇവിടെ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ഉണ്ട്, അപ്പൊ ഞാനാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഷെയ്ൻ എപ്പോഴും ഇതുപോലത്തെ പാട്ടാണ് കേട്ടോ ചൂസ് ചെയ്യുന്നത്, വളരെ റൊമാൻറ്റിക് ആയിട്ട്, അതുപോലെ തന്നെ കുറച്ച് വിരഹവും എല്ലാം കലർന്ന, ഹീസ് ഇച്ചിരി ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു സിംഗർ ആണ് ഷെയ്ൻ. എനിക്ക് തോന്നി ഒരു കുട്ടി വേണുഗോപാൽ ഏട്ടൻ പോലെ തോന്നി ആ വോയിസിന്റെ ഫീല്. ഞാൻ തീർച്ചയായിട്ടും വേണു ഏട്ടനോട് പറയാം കേട്ടോ, ഇങ്ങനെ ചെയ്യുന്ന ഒരു കുട്ടൻ പാടി തകർത്ത് പാടി എന്ന് പറയാം കേട്ടോ. യു അണ്ടർസ്റ്റാൻഡ് മലയാളം ചേച്ചി? ഞാൻ ഒരു ഒരു കാര്യം ചേച്ചി, ഇവിടെ എല്ലാവർക്കും മലയാളം അറിയാം കേട്ടോ, മലയാളം അറിയാത്ത കുട്ടികളൊന്നും അല്ല, മേ ബി അവർ അവർ തിരിച്ചു പറയാൻ വേണ്ടിട്ട് അവർ ചിലപ്പോ ഇംഗ്ലീഷ് അത്രേ ഉള്ളൂ. എവ്രിവൺ നോസ് മലയാളം. Okay. I thought you sang so beautifully. It was such an endearing version of this song. Thank you. And in 11-year-old singing, you know, such a endearing song, it's so beautiful. Yeah? Do you watch Top Singers by In Flowers? Sometimes. Yeah. Sometimes. Yeah. Have you watched the recent... are you watching the new season? Have you watched the new season? No, I haven't watched the new seasons. Who was your favorite from the old season? Ananya, I think. Names, yeah. You would like only girls, is it? What about no boys' name? Huh? I don't know anyone's name. The only person you could just remember was Ananya, is it? Let me tell that Potasi. I'll tell her that, you know, you have a fan in this boy named Shane. Okay, what about Rusuraj? Handsome boy, Chichi. Handsome Venugopal like singer, Shane. What about Rusuraj? Okay, let me not get on your case. Okay, kolla. I love the way you sang. But I just feel at your age, you could probably sing the sangatis a little faster also. I don't know if you were singing them deliberately, because this melody doesn't really require you to sing the song, the sangatis faster. But
I felt that probably you can practice singing them a little faster, because something tells me that you cannot sing some fast sandhis as fast. You kind of have the habit of singing them a little slower than what it is. Is that so? Yeah. Is that true? Yeah. That's because I feel that. Are you learning classical music? Yes. Yeah, you're learning classical music. You know, sometimes when people start learning classical music, they all start. They want to learn Geetam, and then they want to learn Varnam, then they want to learn Kirtana. They're more worried about learning repertoire. But you know what's the most important thing? It's your foundation. When you do the exercises like Janta Varasa, Alangaram, and all of those, that's where the key to your progress lies. The very effective way in which, especially when you're doing, say, have you done the male style varasa? Like, sarigama pa gama pa pa. It goes one note, right? You'll do like those things. Any exercise, like say even alankara. Sari sari gama riga riga ma pa gama gama pa da. Or sariga sarigama rigama rigama pa. Now, you want to practice akaram. Akaram means without saying sarigama, you do. Right, those. So you want to practice those exercises with akaram in a little faster tempo. Yeah? Like there are different tempos you can practice them in. Yeah? So you slowly try increasing the speed with which you practice these exercises. That will help you sing. A little faster. Now you're doing it deliberately, but it's also because your voice is not traveling as fast as you want to travel. Yeah? So if you traveled a little faster, these sangatis will happen with a little more ease. Because for this particular song, it's okay even if you slowed it down. But if there is another song which has a faster sangati, then it may not be perfect for that. Yeah? Otherwise, your feel was fantastic for your age. You sing very beautifully. Just work on the tempo of your singing sangatis, and then you're all set. Okay. Thank you. All right, Shane. You're all welcome. Right. Thank you so much, Shane. So, Shane, namak adutha live il kaanam, okay? Okay. Chechi parayallo, Venugopal sarnod parayallo, alla Shane pathi. Okay, താങ്ക് യു ഷെയ്ൻ. ചേച്ചി അപ്പൊ നമ്മളുടെ അടുത്ത സ്റ്റുഡന്റിലേക്ക് പോവാണ്. ഷീസ് ഫ്രം അയർലൻഡ്. നമ്മുടെ കൂടെ ഫസ്റ്റ് ടൈം ആണ് ജോയിൻ ചെയ്യുന്നത്. ജസ്റ്റ് ചേച്ചി അൺമ്യൂട്ട് ചെയ്തിട്ട് യു ക്യാൻ ജസ്റ്റ് സിംഗ് ആൻഡ് ദെൻ വിൽ ടോക്ക്. ഹൈ ഹൈ ജസ്ലി. ഹൈ ഹൈ മാം. ഓൾ സെറ്റ്? യാ. ഓക്കേ. താങ്ക് യു. La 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 la. ഒരു ആരംഭം
So stressful. I can imagine singing a Tamil song, especially. Yeah. But you have a beautiful voice. Have you been singing for long? You have a nice range. I mean, you know, this is. Well, I used to sing. I love music, and I used to listen to music and sing on my own at home. Okay. But have you sung on any platform, just like for the fun of it, or you know, any stage? No. Well, I have sang at home for get-togethers and things like that. Okay, but you have a very professional voice, because the range, you know, it's a difficult song to sing in terms of the range. It's very high, and you seem to have no problems whatsoever with the range of the song, and you know, you bang on with the tempo, except of course when you're singing on a minus one, it's always confusing if you miss anywhere, you know, sometimes it's difficult to be on track. Yeah, it is. Yeah. But well, if you want me to be very critical about the singing, and then I'll have to tell you that, you know, this Chinna Chinna is the most trickiest song, you know, everybody, they kind of pick up this song to sing, because it has Chinna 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 details, which kind of, you know, very tough to get, especially even the beginning, like chinna chinna. It's not chinna chinna. It seems like risa risa, but it is risa risa, risa risa risa. It's a very fast thing, you know. Yeah, my teacher told me that, but you know, when you get stressed. Yeah, no, and it has to come with the time, because it requires a lot of, like, if you're used to doing it, it's okay, but otherwise you just need to work on it, and it'll happen. Even all of them have a little bit more detail. All of them, no, they have a little bit more details than they seem to be. It's like one mirage, you know. You see it as a plain thing, like a water, but there's so much more in it. Can you hear it? It's a very fast harkat, you know. So that's the main thing of this particular song. So if you can get that particular theme, which is
it's like a, if you play the violin, it's like a quick trill. They call it a trill. They play that very quickly. Okay. So it's done the similar technique with the voice. So if you get that particular thing, okay, you can nail this song. Yeah, you're like very good at it. Otherwise, you know, your expression, your vocal range, everything is like really beautiful. Thank you so much, ma'am. So please do work on that, and then thank I you. Think you can do wonders. Yeah. Thank you, ma'am. You're welcome, dear. Thank you, ma'am. It's my first time, and actually, I wanted to say it before I sang. I wanted to dedicate this song to all of my families and friends and my colleagues who are watching this. Yeah. And I'm a big fan of yours, and I would love to hear one of your favorite songs. I know you don't have a favorite, but I would love to listen to one of your favorite songs. But it's really maybe amazing from Bombay. Bombay, okay. I mean, it's really amazing that, you know, this is the first time you're singing and you're so confident. That's really great. Yeah, it's the first time, I know. It was very hard. Yeah. I was actually thinking of pulling out at the last moment, but... Not at all. I just think, especially when you do something for the love of it, for the passion of it, you don't need to be bothered about what other person has to say, yeah? Because you're doing it but for you the have love it of it, in your conscience that people are watching you. I don't mind singing on my own, but when people are watching you... But that's okay. I mean, it's like, you know, you always do it for yourself. Don't worry about who's watching, what is happening outside. Because that's the only important thing in life, right? You enjoy doing it and then you love doing what you do. So don't be worried about other people's validation about it. Yeah. Thank you, ma'am. Yeah. So, and can you sing a song for me, ma'am? One of your favorites. If it's from Bombay, it's good. Bombay is... No, it's okay. Okay. One of your favorites. Okay. All the words, but so that's much. Thank you so much, ma'am. That is really beautiful. Ma'am, one thing you said before, I would like to say something to ma'am, if that's okay. Yes. Yeah, please. I have got a 16-year-old son who wants to do music. And whatever you have told earlier, that whatever your kids wants to do, encourage them. And that's really actually encouraging for a parent like me. Yes, I wasn't sure where he's going. There you go. But see, when I say if the kid is interested, I think he must have been with us at least for like, I mean, but has he been with music for the last at least 10 years or 8 years? Has he been doing it for that many? More than that. Well, that's good. See, because today everybody who starts learning, I sometimes feel sad because there are all these reality shows and, you know, so when a kid starts learning, the premise to learn seems to be to be on a platform or to, you know, be a playback singer or this or that. But I think you can never learn any art for just being on a stage or for, you know, doing something. You have to learn it because you love learning it, you know. That's the end by itself. And if you've been with it for several years then and you want to be with it, then I say, you should. Yeah, probably.
That was really encouraging. Thank you so much, ma'am. You're thank most you. Welcome. Good luck with your son. Yeah. യുകെയിലും ഓസ്ട്രേലിയനും അയർലൻഡിനും ഒക്കെയാണ് നമ്മുടെ സ്റ്റുഡൻസ് കഴിഞ്ഞു. വി ആർ ഗോയിങ് ടു ദ ഫാർ മിഡിൽ ഈസ്റ്റ്. We have Aidish Babu from Saudi Arabia. Saudi. Anganeyano. Hello. Aidish. Aidish Babu. Namada new student. So Aidish, we'll start. Okay. Yeah. For 6 months I stayed there. Recently joined in Tutors Valley. Tutors Valley. Ah, I would paadan povana paattu Amarathile Azhage Nin Mizhi Neermani. Without karaoke aanu paadana. എന്തെങ്കിലും ഒരു ശ്രുതി റെഫറൻസ് ഉണ്ടോ? ഓക്കേ. ഇല്ല. അല്ല. അല്ല, കുഴപ്പമില്ല, പഠിക്കും. അഴകി നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. അഴകേ നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിർത്തുമീ വിരഹവേള തന്നുംബരം. ഉൾക്കുടന്നയിൽ കോരിയുന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാൻ. ഒരു വെൺമുകിലിനും അഴകിതലേകിയ പൂന്തുറയഴകിനും ഇണയഴകാമെൻ അഴകേ. നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. തുറയുണരുമ്പോ മീൻപലകൾ ഉലയുമ്പോ തരിവള ഇളകും തിരയിൽ നിൻമൊഴി കേൾക്കേ. ചെന്താരകപ്പൂവാടിയിൽ താളം വിളങ്ങി ഏഴാങ്കടൽ തീരങ്ങളിൽ ഊഞ്ഞാലൊരുങ്ങി. രാവിൻ നീണവുമായി ആരോ പാടുമ്പോ ഒരു വെൺമുകിലിനു മഴ ഇതളേകിയ പൂന്തുറൈ അഴകിനും ഇണയഴകാമെൻ അഴകേ. അഴകേ നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവി മുത്തുപൊഴിക്കരുതേ. പൂന്തുറയാകെ ചാകരയിൽ മുഴുകുമ്പോ പൊന്നല ചൂടി പാമരവും ഇളകുമ്പോ കാലിൽ ചിലമ്പാടുന്നൊരി തീരങ്ങൾ പോകാ. നീ എൻ കിനപ്പാലാഴിയിൽ നീരാടിവായോ. കാണാ കടലൊളിയിൽ മേലേ തൂമൊടിയിൽ ഒരു വെൺമുകിലിനു മഴ ഇതളേകിയ പൂന്തുറൈ അഴകിനും ഇണയഴകാമെൻ അഴകേ. അഴകേ നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി ിൽ നിർത്തുമീ വിരഹവേള തന്നുംബരം. ഉൾക്കുടന്നയിൽ കോരിയുന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാ. ഒരു വെൺമുകിലിനു മഴ ഇതളേകിയ പൂന്തുറൈ അഴകിനും ഇണയഴകാമെൻ അഴകേ. നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. താങ്ക് യു. ഒരുപാട് പണ്ടുവരെയുള്ള ആഗ്രഹമായിരുന്നു പഠിക്കണമെന്ന്, പക്ഷെ പഠിക്കാൻ പറ്റിയില്ല. റീസെന്റ്ലി ജോയിൻ ചെയ്തതാണ്. പക്ഷെ സ്കൂളിൽ പഠിക്കാം, പിന്നെ കോളേജ് അവിടെ ഒക്കെ പാടാറുണ്ടോ? ആ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചെറുതായിട്ട് പാടാറുണ്ടായിരുന്നു. പാടാറുണ്ടല്ലേ. ഓക്കെ. ഇപ്പൊ ഇവിടുത്തെ സൗദിയില് വീട്ടില് ഒരു ശ്രുതി ബോക്സ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, വാങ്ങിക്കാം. പിന്നെ ഇപ്പോ
സിക്സ് മന്ത്സ് ആയിട്ട് ഇപ്പൊ പഠിക്കുന്നല്ലേ പാട്ട്? ആ പഠിക്കുന്നുണ്ട്. അപ്പോ ഏത് ശ്രുതി എങ്ങനെ ഇട്ടിട്ട്, ഫോണിൽ ഇട്ടിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്? എങ്ങനെ പ്രാക്ടീസ് ചെയ്യും ശ്രുതി ഇല്ലാതെ? ശ്രുതി ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. അതാണ് നമുക്ക് പ്രശ്നം. പക്ഷെ എനിക്ക് എന്ത് വളരെ മിറാക്കുലസ് ആയി തോന്നിയത്, ഈ പാട്ട് എടുത്ത ശ്രുതി ഒന്നാണ്, പക്ഷെ ചരണത്തില് പോയപ്പോ കുറച്ചെല്ലൊക്കെ മാറി. പക്ഷെ ആദ്യം പല്ലവിയിൽ വന്നപ്പോ ആ ശ്രുതിയിൽ തന്നെ പിടിച്ചെടുത്തു. അത് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. പക്ഷെ ഒരു ശ്രുതിന്റെ സെൻസ് ഉണ്ട് തീർച്ചയായിട്ടും. ബട്ട് ഇനി എങ്കിലും പ്രാക്ടീസ് ചെയ്യുമ്പോ ശ്രുതി അല്ലാതെ പ്രാക്ടീസ് ചെയ്യരുത്. ബിക്കോസ് ആ ശ്രുതി തന്നെ നമുക്ക് ബേസ് അല്ലേ. ഇപ്പൊ ഒരു നോട്ട് എത്ര മോളിലാണ് അനുപല്ലവി എടുക്കേണ്ടത്, അതൊക്കെ നമുക്ക് ഈ സജ്ജമത്തിന്റെ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നു അല്ലേ. ആ ഒരു ശ്രുതിന്റെ ബേസ് അല്ലേ. ഇപ്പൊ പാടി അഴകേ നിന്നിഴിനീർമണിയിൽ തൂവരുതേ, തരവിലെ രാരാ, അതാണ് അനുപല്ലവി അല്ലേ. ചാകരയുറയുമ്പോ അതല്ലേ എടുക്കേണ്ടത് ലാസ്റ്റ് ലൈൻ അല്ലേ. എനിക്ക് ഈ നോട്ട് ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ? അല്ല, ഞാൻ പാടുന്ന നോട്ട് ഒന്ന് റിപ്പീറ്റ് ചെയ്യാവോ? അല്ല, കുറച്ചുകൂടി. കുറച്ചുകൂടി, ഒരു സെമി ടോൺ പോയാ എങ്ങനെ? ഒരു ടോൺ ഏറ്റാ. അത് തന്നെയാണ്. അപ്പോ ഐഡീഷ് ചെയ്യേണ്ടത് ഈ നമ്മുടെ ഫോണില് കീബോർഡ് ആപ്പ് ഉണ്ട്, അപ്പൊ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോ കീസും ഓരോ കീയും പ്രസ് ചെയ്തിട്ട് ആ നോട്ട് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഈ ശ്രുതിന്റെ നമുക്ക് ഈ ശ്രുതി എന്താണ്, ഓരോ നോട്ടും ഏത് പ്ലേസ്മെന്റിലാണ്, ഒരു നോട്ടും മറ്റേ നോട്ടും എത്ര ഡിസ്റ്റൻസിലാണ്, അത് നമുക്ക് മനസ്സിലാവാതെ ഒരു പാട്ട് കറക്റ്റ് ആയിട്ട് ശ്രുതിയിൽ പാടാൻ വളരെ ബുദ്ധിമുട്ടിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഈ കീബോർഡ് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ആ കീസിനെ ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ ദ സ്കെയിൽ ജസ്റ്റ് ഓരോ നോട്ടും ഹിറ്റ് ചെയ്തിട്ട് അത് ആ ഫ്രീക്വൻസിയിൽ തന്നെ നമ്മൾ പാടുന്നു എന്ന് നമ്മൾ ഒന്ന് കറക്റ്റ് ആയിട്ട് നോക്കി അത് റെക്കോർഡ് ചെയ്ത് നോക്കാൻ വേണമെങ്കിൽ വേറൊരു ഫോണില് നമ്മൾ പാടുന്നതും നമ്മൾ ഹിറ്റ് ചെയ്യുന്ന നോട്ടും കറക്റ്റ് ആണോ, അങ്ങനെ ഒന്ന് നമ്മൾ തന്നെ കമ്പയർ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത ഐഡീഷിന്റെ പാട്ട് കുറച്ചുകൂടി നമുക്ക് ഭംഗിയാക്കാം. തീർച്ചയായിട്ടും ആ ശ്രുതിന്റെ മാത്രം ഒരു പിടിത്തം വേണം, അപ്പൊ തന്നെ നമുക്ക് പാട്ട് പാടാൻ എളുപ്പമാണ്. പിന്നെ മാഡം ഈ ഡ്രൈനെസ് മാറ്റാനായിട്ട് എന്താ? ഡ്രൈനെസ് നമുക്ക് കുറച്ച് യു ഹാവ് ടു ഹാവ് വാട്ടർ ഒന്ന് അപ്പപ്പോ നമ്മൾ സിപ്പ് ചെയ്യണം കുറച്ചെങ്കിലും. അറ്റ്ലീസ്റ്റ് 1-2 liters ഓഫ് വാട്ടർ ദേ സേ യു ഷുഡ് ഡ്രിങ്ക് ഒരു ദിവസത്തില്. അപ്പോ അത് കുറച്ച്, പിന്നെ ഈ മറ്റേ വെള്ളം അടിക്കുന്നത് അത് കുറച്ച് നിർത്തിയാ വോയിസ് ഡ്രൈ ആവാതിരിക്കും. അങ്ങനൊന്നുമില്ല. അപ്പോ അല്ല, ഞാൻ ഉണ്ടെന്ന് പറയുന്നില്ല, ഈ ഹോട്ട് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചാൽ നമുക്ക് വോയിസ് ഡ്രൈ ആവും തീർച്ചയായിട്ടും. വൈനോ അല്ലെങ്കിൽ ഷാംപെയിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോട്ട് ഡ്രിങ്ക്സ്, അത് ചിലപ്പോ അത് ചിലർക്ക് അത് പറ്റുന്നില്ല, അപ്പൊ അത് തീർച്ചയായിട്ടും വോയിസിനെ ഡ്രൈ ആക്കും. ഓക്കേ, താങ്ക് യു മാം, താങ്ക് യു സോ മച്ച്. മോസ്റ്റ് വെൽക്കം ആയിട്ട്. താങ്ക് യു. ആരാണ് ടീച്ചർ? ആരാണ്? അജിത് ഭവാനി സാറാണ്. അജിത് സാർ, അജിത് ഭവാനി സാർ. അജിത് സാർ, ചേച്ചി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റുഡന്റ് ആണ്. ഞാൻ ഒത്തിരി പുൽക്കാരി അങ്ങ് ചേച്ചി പാടുമ്പോഴും നമ്മുടെ ഓരോ സ്റ്റുഡൻസ് പാടുമ്പോഴും അതിലങ്ങ് ലയിച്ചിരിക്കുവാണ് പ്രിയ ചേച്ചി, വളരെ ഗ്രേസ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച ചേച്ചി ഭയങ്കര പേഷ്യന്റ് ആയിട്ടുള്ള ആളാണ്, ഗ്രേസ്ഫുൾ ആയിട്ട്. നമ്മുടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 2.5 hours ഓളമായി നമ്മൾ ലൈവ് തുടങ്ങിയിട്ട്.
പ്രിയ ചേച്ചി ആയോ മലയാളി ഓറ തമിലിയൻ എനിക്ക് അറിയത്തില്ല ചേച്ചി മ്യൂട്ട് ആണ് മ്യൂട്ട് അൺമ്യൂട്ട് ചെയ്യാമോ മലയാളിയാണ് പക്ഷെ തമിഴും നല്ലോണം അറിയാം ഞാനിപ്പം ചേച്ചി അനുരാധ ചേച്ചി പറഞ്ഞപ്പം യു ആർ ഓൾസോ സ്പീക്കിംഗ് ഇൻ തമിഴ് അപ്പൊ ഞാൻ വെച്ച് തമിഴാണോ അപ്പൊ ചേച്ചി ഇന്ന് ഞങ്ങൾക്ക് തമിഴാണോ മലയാളമാണോ പാടാൻ പോന്നെ തമിഴാണ് പാടാൻ പോണത് ഓക്കെ ചേച്ചിക്ക് അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ചോദിച്ചു ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നോണ്ട് ഐ എം ജസ്റ്റ് ലീവിംഗ് ഇറ്റ് യു ചേച്ചിക്ക് ചോദിക്കാനോ പറയാനോ ഇഫ് യു വോണ്ട് സിംഗ് ഫസ്റ്റ് യു സിംഗ് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം വി ആർ ലീവിംഗ് ഇറ്റ് ടു യു ഐ വാസ് എൻജോയിങ് എവരി മൊമെന്റ് യു നോ എവരിബഡി സാങ് ടു ദ ബെസ്റ്റ് ഓഫ് എബിലിറ്റി എനിക്കും ഇത്രയും നെർവസ് ആണക്കാ എന്നാലും മന്നിച്ചിടുങ്ക കൊഞ്ചോ അങ്ങെങ്കിലും തപ്പ് പണ്ണാ ചെയ്ത് വോയിസ് ഈസ് സോ സ്വീറ്റ് ചേച്ചി പ്രീച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഹിസ് വോയിസ് ഈസ് സോ സ്വീറ്റ് Yeah, so yeah, I'm a big fan of your car. Thank you so much. I'll try my best. I'll sing first. Let my nervousness finish. Sure thing. Let's go. Yeah. Thank you, Ka. Thank you. Please relax and sing. It doesn't matter at all. Thank you. One second, ma'am. I think there's something wrong. Yeah, no problem. Pavan is still watching it. That's really sweet. Angel and Pavan and all of you. Are you enjoying Pavan? Pavan, can you hear it? Hear me? Yeah. Okay. Are you enjoying the show? Yeah, everyone's singing well. So, yeah, of course. Oh, that's really sweet. Okay. I'll catch up after she finishes singing. Yeah? Okay. Sorry, ma'am. One second. I'm so sorry. Something went wrong with my karaoke. Karaoke. Take your time. Doesn't matter. Hopefully, it will be fine, ma'am. No problem. Please. Okay. I'm connecting. Yeah. Well, are you playing the track from your phone? Yes, ma'am. I'm connected. I went off. Internet issue, I believe, but I'm back. Do you have a Bluetooth speaker or something and you can connect and play? I think it should be fine now. No worries, you can otherwise sing without a track. I'm so lucky to you. What's happening? Something's wrong. Something's working, William. Oh, this one was fine. I don't know what happened. That's okay. And, you know, when you sing with a mic, it's a bit more quality. It's so good. Yeah. My mother-in-law is here. She's waiting for it. That's really sweet.
I think I'm going to sing without. You want to give it one more shot? I mean, yeah, and if not, I'm going to just sing without my track, or without just like that. Yeah, I'll sing. Is there any other way you can play the track other than how you're playing it right now? Or just switch on your phone and we can hear it in the mic. Yeah, it was all hello check. Shane, what's with the hairstyle? Is that the recent trend? Can you hear me, Shane? Yeah. Yeah. I got my hair. Yeah. Is that the recent style to just take off everything on the side and just have something on top? Yeah, it's not fully. Not fully. Yes, I know. Yeah. Yeah, my son studies in the UK too, and he has the same hairstyle, and I can imagine why you've done this. I think I'm the one. It looks cute. Cute enough for me to go and tell Ananya that you like her. Okay. I'm ready, ma'am. It's okay. Okay, yeah. Thank you. Please go. Sorry for the wait. And apologies. Not at all. I get to make fun of Shane, so. Thank you.
വാവ് പ്രിയ പാടാറുണ്ടോ ഇങ്ങനെ ഇല്ല ഇല്ല മാം അങ്ങനെ ഞാൻ പാടാറില്ല എവിടെയെങ്കിലും ഇങ്ങനെ നല്ല ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ പാടും പിന്നെ സ്മ്യൂവിൽ എപ്പോഴും പാടും എന്ന് പ്രാക്ടീസ് ചെയ്യും പഠിച്ചിട്ടുണ്ടോ ഞാൻ ചെറുപ്പം തൊട്ടേ പഠിച്ചിട്ടുണ്ട് പിന്നെ ഒരിടയ്ക്ക് വിട്ടു പോയി കാര്യം എന്റെ അച്ഛനമ്മ ഒക്കെ മരിച്ചുപോയി അപ്പൊ ആ സമയത്തൊക്കെ ഐ കുഡ് കണ്ടിന്യൂ വിത്ത് മൈ സിംഗിങ് my in-laws and you know God blessings my husband support everybody support I can sing now lovely so do you are you working in the UK or are you I work with immigration UK home office what's your field of work it's basically related to immigration status immigration setting website you know the office yeah oh all right okay nice but I mean you have an amazingly professional voice I mean look at the range and you know and this is like such a high song to hit you know especially the okay one thing that you could do is because the this is the original karaoke right that you're singing on I think so ma'am because I yeah. chose the right because I've got breathing issues because I'm asthmatic a little bit so I had to get a good space to take my breath so this was the best karaoke I could find yes okay. but unfortunately when you get karaokes that are available they're all in the original pitch I thought you would be a little more comfortable with this one pitch down you know because the highest note is where you strained your most and you know but you still managed it and that was really nice I really enjoyed it you know see there are many things in the song that you sing very exactly what is there but there are things which are slightly you sing it in a different way which is equally beautiful let me say that I mean it does the same work as what was originally there but since you're so passionate about the singing and everything like it is just a small detail which probably you sing something different but you can fix that you can do that and similarly the it's very simple for you it's not so difficult it's just that that is the detail of that sangadi da ra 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 can you try it for me da ra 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 only sing me that much ah oh this is sangadi which you are not able to get immediately you break it into different parts that's the sangadi so you actually break the sangadi into several small compartments just practice those small phrases then put them together and then sing it faster don't sing it faster at the first place if you do that you'll be able to crack many things yeah you. but you have a really really good potential i just
It's okay. It's never too late to rediscover yourself. So I guess now you can still do that. Yeah. சொல்லு தாமரையே தாமரையே காதலிக்கும் காதலியா சொல்லு சொல்லு உள்ளங்கவர் கல்வனா குறும்புகளில் மன்னனா மன்னவனி தோழனா ஸ்ரீராமனா அவன் முகவரி சொல்லிடு மல்லிகையே மல்லிகையே மாலையிடும் மன்னவன் யார் சொல்லு சொல்லு மோஸ்ட் வெல்கம் குட்டி இருக்குல்ல சின்னது ஆமா டெஃபினெட்லி வில் டு தட் Thank you so much, Priya Chechi. Chechi, Anuradha Chechi, I must say one thing. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഭയങ്കര റൊമാൻറ്റിക് മോഡിലാക്കിയിരിക്കുകയാണ് അനുരാധ ചേച്ചി ആയിട്ട് ശരിക്കും ഒരു ബോയ് ഫ്രണ്ടോ ഹസ്ബൻഡോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഇന്ന് ഇനോ ശരിക്കും റൊമാൻസ് ഫിൽഡ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നേനെ ഈ ഒരു അവേഴ്സ് ആവാറായി എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു യുനോ എലോങ്ങേറ്റഡ് ആയിട്ടുള്ള ലൈവ് പ്രോഗ്രാം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള മാക്സിമം ഒരു 2 hours ബട്ട് ഐ മസ്റ്റ് സേ ദാറ്റ് ചേച്ചി യു മേഡ് ദ ഷോ യു ആർ ദ സ്റ്റാർ ഓഫ് ദ ഷോ ടുഡേ ഇന്ന് ഞാനോ അല്ലെങ്കിൽ ഞങ്ങളോട് പാടിയവരെ ആരും അല്ല യു ആർ ദ സ്റ്റാർ ഓഫ് ദ ഡേ ആൻഡ് ഐ ലിറ്ററലി ഹാവ് നോ വേർഡ്സ് ടു എക്സ്പ്രസ് മൈ ലവ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രം ദ ഹോൾ ഓഫ് ട്യൂട്ടേഴ്സ് ഫാമിലി ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് താങ്ക് യു സോ മച്ച് ചേച്ചി ഐ റിയലി റിയലി മീൻ ഇറ്റ് കാരണം you know chechi you are talking from your heart you're singing from the heart I don't oru mask vechittonnu alla anuradha chechi inna njangalodu awesome and we thoroughly enjoyed it very honestly I'd like to thank Tutus Valley because starla everybody who's here today trying to sing they love what they do you know they love singing adukondana they are trying to learn and Tutus Valley you know provides a platform where anybody from any part of the world can you know have a teacher and work on whatever they want to work that's an amazing platform okay what I found so beautiful about all these singers today is that I've been on many online shows you know what happens when they have to sing they just come they sing their bit and then they are off they're not online anymore but you know and even when I kind of tutor you know I'm on many reality shows so I select my you know my 10 or something and they all come home to train each person they stay for their song and then they go off you know it's just like that I always think when you listen to other people sing and when you listen to them being corrected by somebody there is so much to learn from that particular thing you know you exactly so next time when you do a song like that or when you're doing something of that sort or when you have a problem like that there is so much that you can learn from other people's good singing and other people's mistakes you know both limitations and your plus points are equally valid for improving oneself and every one of them made sure that they heard everybody else and they patiently sat through the whole thing except for Shane I think who took a break in between and went and had some snack and didn't share anything with us well I'll take it up and of course the rest of them had to go because they had work or you know they were running and it's really sweet of Pavan and you know Angel Jessely Ibis and Baiju all of them you know to Pavan ipo actually extra time aayi kaanum Australia la I really don't know avan ipo orangaanulla time aayi kaanum but still then nammude first പാടിയത് പവനാണ് ആൻഡ് ഹി ഈസ് സ്റ്റിൽ ദേർ ഈ 3 മണിക്കൂറായിട്ടും പവൻ ഇറ്റ്സ് റിയലി റിയലി അമേസിംഗ് ദാറ്റ് യു സാറ്റ് ത്രൂ ദ ഹോൾ സെഷൻ ഇറ്റ് സ്പീക്സ് വോളിയംസ് അബൌട്ട് വാട്ട് എ ഗുഡ് ചൈൽഡ് യു ആർ യു നോ ആൻഡ് ദ കൈൻഡ് ഓഫ് ഫോക്കസ് യു ഹാവ് ദാറ്റ്സ് റിയലി അമേസിംഗ് ഐ ജസ്റ്റ് ഹോപ്പ്
that whatever it is that you choose to do in life, that your God blesses you with all that you want to do. Yeah. Yeah. And all of you, the same thing. I had a very wonderful time talking and listening to all of you. I hope you keep up this passion, because music is something that, you know, in times of COVID, you realize that all you need to do to overcome any kind of medical or any kind of adversity is that you need to have a strong mind. Yeah. And you need to have a mind that can give you peace. And music is something that can give you a lot of peace and calm you down no matter what's happening around you. So never let go of this gift, that special gift that God has all given you. And keep up the good work. താങ്ക് യു ചേച്ചി. നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നതിനുമായിട്ട് സ്പെഷ്യൽ താങ്ക്സ് കുറച്ച് പേരോട് പറയാനുണ്ട്. നമ്മുടെ ട്യൂട്ടേഴ്സ് വാലിയുടെ തന്നെ സ്റ്റുഡന്റ് ആയ ഫരീദയുടെ ഫാദർ സിയാദിക്കാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിരിക്കുന്നത്. ആൻഡ് ഇൻക്ലൂഡിംഗ് ചേച്ചിയുടെ ഫസ്റ്റ് ആ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇല്ലേ, അതിന്റെ വോയിസ് ഓവർ ഒക്കെ ചെയ്ത് സിയാദിക്ക. ഇഫ് യു വോണ്ട് യു കൻ ജസ്റ്റ് ഒരു കുറച്ച് നേരം കൂടെ ഒന്ന് ക്യാമറ ഓൺ ചെയ്തിട്ട് വരികയാണെങ്കിൽ യു കൻ ഹാവ് എ വേർഡ് വിത്ത് അനുരാധ ചേച്ചി. ചേച്ചിയുടെ കുറെ ഡീറ്റെയിൽഡ് ഹോം വർക്കും ഒക്കെ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വോയിസ് ഓവർ യുനോ സിയാദിക്കാണ്. ഐ എം നോട്ട് ഷുവർ ഇഫ് ഹീസ് മേ ബി ബിസി ആയിരിക്കാം. ഐ ഡോണ്ട് നോ വെദർ ഹീസ് ലിസണിങ്. എനിവേ, നമ്മുടെ സ്റ്റുഡന്റ്, അദ്ദേഹത്തിന്റെ മോള് നമ്മുടെ സ്റ്റുഡന്റ് ആണ് ഫരീദ. ഷീസ് ഓൾസോ ഫ്രം സൗദി അറേബ്യ. ആൻഡ് ഓൾസോ നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എം എം എൽ മലയാള മ്യൂസിക് ലവേഴ്സ്, യാ ഹീസ് ഹിയർ. ഇതാണ് നമ്മുടെ ടെക്നിക്കൽ, ഓൾ ദ ടെക്നിക്കൽ തിങ്സ്. താങ്ക് യു സോ മച്ച്, വളരെ വളരെ നന്ദി. ഒരുപാട് എൻജോയ് ചെയ്തു. ആൻഡ് ഐ റിയലി അപ്രീഷിയേറ്റ് ഓൾ ഓഫ് യുവർ എഫേർട്സ് ടു പുട്ട് ദിസ് ടുഗദർ. യു ആർ ഓൺ മ്യൂട്ട്. എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ മ്യൂട്ടിൽ ഇരുന്ന എന്താണ്? You're on mute. You just have to unmute yourself. Thank you so much. It's very, I'm very, very glad to meet you. Yeah, thank you. Same here. I hope you enjoyed the show, watching the all the of course, things. Sure. Yeah, really. I'm behind the screen. Yes, I understand. Thank you so much for the support. And it's thanks to Mr. Naughty also, you know, without whom I wouldn't be able to see all of you. Thank you so much. ഇനി നമ്മളുടെ എം എം എൽ മലയാള മ്യൂസിക് ലവേഴ്സ് പേജ്, അതുപോലെ തന്നെ വൈക്കം വിജയലക്ഷ്മിയുടെ പേജ്, മീരാനന്ദൻ സ്മാർട്ട് മിക്സ് മീഡിയ, എല്ലാവർക്കും ഒരു ഹ്യൂജ് താങ്ക്സ് പറയുന്നു. സോ ഐ തിങ്ക് വിൽ ഓൾ വൈൻഡ് അപ്പ് ദ ഷോ. നമ്മൾ കുറേ നേരമായി, അതായത് ചേച്ചിക്കും ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ഗിഫ്റ്റാണ് നമ്മുടെ ട്യൂട്ടേഴ്സ് വാലി സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കുമായിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. നിങ്ങൾ ഓൾറെഡി ഒരു ഗിഫ്റ്റ് തന്നിരുന്നു, ദ ക്രിസ്മസ് സോങ് ആൻഡ് സെക്കൻഡ് ഗിഫ്റ്റ് അനുരാധ ചേച്ചി. അപ്പൊ വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഐ തിങ്ക് നമ്മുടെ ഈ ഒരു വർഷത്തെ ലൈവ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു തോന്നുന്നു. നെക്സ്റ്റ് ഇയറില് ഇതിലും ഗംഭീരമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ്. ആൻഡ് നെക്സ്റ്റ് ഇയർ വി പ്രോമിസ് യു ട്യൂട്ടേഴ്സ് വാലി ഈസ് ഗോയിങ് ഓഫ്ലൈൻ. നമ്മൾ ഓൾറെഡി കുറേ പ്രോഗ്രാംസ് ഇവിടെ യു കെയിലും ഫാമിലിയിലാണ് ട്യൂട്ടേഴ്സ് വാലിയിലുള്ള സ്റ്റുഡൻസിനും, അതുപോലെ തന്നെ അനുരാധ ചേച്ചിക്കൊക്കെ നമ്മളുടെ യു കെയിലെ സ്റ്റേജ് പ്രോഗ്രാമിനായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് യു കെയിലെ ഈ കോവിഡ് വാക്സിനേഷൻ ഒക്കെ ഓൾറെഡി റോൾ ഔട്ട് ആയി. അതെല്ലാം മാറിയിട്ട് ട്യൂട്ടേഴ്സ് വാലി ഈസ് ലൈവ് ആയിട്ടല്ല, ഓൺലൈൻ ആയിട്ട് സ്റ്റേജിൽ നമ്മൾ തകർക്കാൻ പോവാണ്. ട്യൂട്ടേഴ്സ് വാലിയുടെ എല്ലാവരുടെയും വക നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് ഒരു മെറി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ പറയാം അല്ലേ, നമ്മൾ എല്ലാവരും ചേർന്നിട്ട്. എല്ലാവരും താങ്ക്സ് ആൻഡ് ഗിവ് ഓക്കെ. Merry Christmas. Happy New Year. Everyone. Thank you so much. Bye-bye. Thank you, Jesse. Thank you. Bye. Natasha, you are like an amazing host. Of course. Thank you. Thank you, Natasha. Bye. Thanks, everyone. Thank you, ma'am. Bye. Sure thing. Welcome. Take care. Okay, Natasha. See you. Bye. Yes, yeah. We are still on live. Yeah, okay. Bye-bye. See you.